രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് അധ്യായം 7 ഏഴാമത്തെ അധ്യായമാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കേണ്ടായിരുന്നു അല്ലെ. ഭക്തിരസാമൃത 64 നിയാമക തത്വങ്ങളെ കുറിച്ച് പറയായിരുന്നു. അതിൽ ആദ്യത്തെ 18 ഏഴാമത്തെ അധ്യായത്തില് നമ്മൾ പറഞ്ഞത്. ഏതൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? അതില് എല്ലാം പറഞ്ഞിട്ടില്ല. ഏതൊക്കെ പറഞ്ഞു? ഫസ്റ്റ് തെളിവുകൾ പറഞ്ഞു. 1, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിന്റെ ആശയം സ്വീകരിക്കൽ. 2, ആത്മീയാചാര്യനിൽ നിന്നുള്ള പ്രാരംഭ ഉപദേശ സ്വീകരണവും നിർദ്ദേശങ്ങൾ കൈക്കൊള്ളലും. 3, ഭക്തിവിശ്വാസങ്ങളോടുള്ള ആചാര്യസേവ. 4, പുണ്യാത്മാക്കളുടെ കാലടികളെ പിന്തുടരുക. 5, കൃഷ്ണന്റെ സംതൃപ്തിക്ക് വേണ്ടി ഭൗതികമായത് ത്യജിക്കാനുള്ള സന്നദ്ധത. 6, പുണ്യഭൂമിയിലെ വാസം. 7, ആവശ്യം വേണ്ടത് മാത്രം സ്വീകരിക്കൽ. 8 എനിക്ക് വിട്ടുപോയി മാതാജി. 9 എഴുതിയുള്ളൂ. പിന്നെ 9, ഏകാദശി നാളിൽ ഉപവാസം അനുഷ്ഠിക്കൽ. 10, അശ്വത്ഥ പൂജ. ഇത്രയും പറഞ്ഞു. പറഞ്ഞുള്ളൂ മാതാജി. അല്ല, 8ാമത്തത് ഞാൻ വിട്ടുപോയി. 8ാമത്തത് ഞാനും എഴുതിയില്ല മാതാജി. ഒന്ന് പറഞ്ഞതാ മാതാജി. ആവശ്യം വേണ്ടത് മാത്രം സ്വീകരിക്കൽ. അല്ലല്ല, അത് 7ആണ്. പുണ്യഭൂമിയിലെ വാസം എഴുതിയിട്ടുണ്ടോ? അത് എഴുതി. അത് 6ആണ്. 6 എഴുതി മാതാജി. പുണ്യഭൂമിയിലെ വാസം 6. അല്ല, അപ്പൊ 5 വിട്ട് നിത്യമായ മതതത്വങ്ങളെ കുറിച്ചുള്ള അതൊന്ന് പറഞ്ഞു തന്നാട്ടെ മാതാജി. നിത്യമായ തത്വങ്ങളെ കുറിച്ചുള്ള അന്വേഷണം. 5, 6 ആരാധന വന്നില്ലല്ലോ. ചീങ്കണ്ണിയുടെ പറഞ്ഞല്ലോ. അതായത് അഞ്ചാമത്തെ പോയിന്റ് വിട്ടിട്ടുണ്ടാവും. അതായത് നിത്യമായ മതതത്വങ്ങളെ കുറിച്ചുള്ള അന്വേഷണം. 5ാമത്തത് നാരദീയ പുരാണം. നിത്യമായ മതതത്വങ്ങളെ കുറിച്ചുള്ള അന്വേഷണം. അതാണ് 5ാമത്തെ പോയിന്റ്. അതായത് നാരദീയ പുരാണത്തിൽ പറയുന്നതാണ്, ഭക്തിരസേവനത്തിൽ ശ്രദ്ധയോടെ ഏർപ്പെട്ടിരിക്കുന്നവന്റെ എല്ലാ ഉദ്ദേശങ്ങളും ഒട്ടും വൈകാതെ തന്നെ സാധ്യമാകും. അതായത് ഭക്തിരസേവനം ചെയ്തിരിക്കുന്ന വ്യക്തിയുടെ എല്ലാ തരത്തിലുള്ള ആഗ്രഹങ്ങളും ഒട്ടും വൈകാതെ തന്നെ സാധ്യമാകുമെന്നാണ് ഇതിൽ പറയുന്നത്. നാരദീയ പുരാണത്തിൽ പറഞ്ഞത് അതാണ് നിത്യമായ മതതത്വങ്ങളെ കുറിച്ചുള്ള അന്വേഷണം എന്നതിൽ പറയുന്നത്. 5ാമത്തെ പോയിന്റ് ആണത്. നിത്യമായ മതതത്വങ്ങളെ കുറിച്ചുള്ള അന്വേഷണം എന്നാണ് 5ാമത്തെ പോയിന്റ്. അത് എഴുതി പറയുന്നതാ മാതാജി. ഹരേ കൃഷ്ണ. നാരദീയ പുരാണത്തില്
നാരദീയ പുരാണത്തിൽ പറയുന്നതാണ് 5. പിന്നെ 6-ാമത്താണ് കൃഷ്ണന്റെ സംതൃപ്തിക്ക് വേണ്ടി ഭൗതികമായതൊക്കെ ത്യജിക്കാനുള്ള സന്നദ്ധത. 7 പുണ്യഭൂമിയിലെ വാസം. 8 8 ആവശ്യമുണ്ട് മാത്രം സ്വീകരിക്കൽ. 10 9 അശ്വത്ഥ ഏകാദശി നാളിൽ ഉപവാസം അനുഷ്ഠിക്കൽ. 10 അശ്വത്ഥ പൂജ. 11-ാമത്തെ 10 വരെയുള്ള നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങള്. 11-ാമത്തെ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ അല്ലെ. അതാണ് നമ്മൾ പറഞ്ഞത് ഭക്തശൂന്യന്മാരുടെ സംസർഗം ഉപേക്ഷിക്കുക. അത് മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. 11-ാമത്തെ അല്ലെ. ചെയ്യാൻ പാടില്ലാത്തതില് 1-ാമത്തെ പോയിന്റ് പറഞ്ഞു. ഭക്തി ഇല്ലാത്തവരുമായിട്ടുള്ള സംസർഗം നമ്മൾ എന്ത് ചെയ്യണം? ഉപേക്ഷിക്കണം. അഭക്തന്മാരുടെ സംസർഗം പാടില്ല, ഉപേക്ഷിക്കുക എന്നുള്ളതാണ് പറയുന്നത്. അതിലാണ് നമ്മൾ ഇതൊക്കെ പറഞ്ഞത് അല്ലെ. ഇനി അടുത്തത് 12, 13, 14 പറയാനുള്ള പോയിന്റ്. അയോഗ്യരായ ശിഷ്യന്മാർ കണക്കറ്റ ക്ഷേത്ര നിർമ്മാണം, കണക്കിൽ കവിഞ്ഞ ഗ്രന്ഥപാരായണം എന്നിവ അംഗീകരിക്കാതിരിക്കുക അല്ലെ. ഇപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? അയോഗ്യരായ ശിഷ്യന്മാര് കണക്കറ്റ ക്ഷേത്ര നിർമ്മാണം, അതിനൊന്നും നമ്മൾ അംഗീകരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഒരാൾക്ക് അനേകം ശിഷ്യന്മാരാകാം, പക്ഷെ ഏതെങ്കിലും പ്രവൃത്തിയുടെയോ സൗജന്യത്തിന്റെയോ പേരിൽ അവരിൽ ആരോടും കടപ്പാടുണ്ടാകാൻ പാടില്ല എന്നതാണ് മറ്റൊരു കടുത്ത നിബന്ധന. അപ്പോ ഒരു ഗുരുവിന് എത്ര ശിഷ്യന്മാർ വേണമെങ്കിലും ആകാം, പക്ഷെ എന്ത് പാടില്ല? ഏതെങ്കിലും ഒരു പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ സൗജന്യമായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് ചെയ്തു തന്നതിന്റെ അടിസ്ഥാനത്തിലോ നമ്മൾ അവരോട് എന്തുണ്ടാവാൻ പാടില്ല? കടപ്പാടുണ്ടാവാൻ പാടില്ല ഒരു ഗുരുവിന് ശിഷ്യനോട്. അതൊരു നിബന്ധന പറയുന്നത്. പിന്നെ പുതിയ ക്ഷേത്രങ്ങൾ നിർമ്മിക്കുന്നതിൽ വലിയ ഉത്സാഹം കാണിക്കരുതെന്നാണ് മറ്റൊരു കാര്യം. അപ്പൊ ക്ഷേത്രങ്ങൾ നിർമ്മിക്കുന്നതിൽ ഉത്സാഹം കാണിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഭക്തിയുത സേവനത്തിന്റെ മാർഗത്തിൽ പുരോഗതിയിലേക്ക് നയിക്കാൻ ഉതകുന്നതിൽ കവിഞ്ഞ ഗ്രന്ഥങ്ങളൊന്നും വായിക്കരുതെന്നും നിഷ്കർഷയുണ്ട്. അപ്പൊ എന്ത് ചെയ്യാൻ പാടില്ല? ഒന്നാമത് ഒന്ന് പറഞ്ഞു, പുതിയ ക്ഷേത്രങ്ങളൊന്നും നിർമ്മിക്കുന്നതിൽ ഉത്സാഹം കാണിക്കാനായിട്ട് പാടില്ല. പിന്നെ ഭക്തിയുത സേവനത്തിന്റെ മാർഗത്തിന്റെ പുരോഗതിയിലേക്ക് നയിക്കാൻ ഉതകുന്നതിൽ കവിഞ്ഞുള്ള ഗ്രന്ഥങ്ങൾ, നമുക്ക് എത്ര ഗ്രന്ഥങ്ങളാണ് നമുക്ക് അതിന് വേണ്ടത്, അതിൽ കൂടുതൽ നമ്മൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് വായിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആവശ്യത്തിന് മാത്രം നമ്മൾ വായിച്ചാൽ മതി, അതിൽ കൂടുതൽ നമുക്ക് അതിന്റെ ആവശ്യമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. 3 കാര്യങ്ങൾ പറഞ്ഞത് ഇവിടെ. 1, അയോഗ്യരായ ശിഷ്യന്മാര്, കണക്കറ്റ ക്ഷേത്ര നിർമ്മാണം, കണക്കിൽ കവിഞ്ഞ ഗ്രന്ഥപാരായണം. അപ്പൊ 12, 13, 14 3 പോയിന്റ് ഇവിടെ വന്നു ഒരുമിച്ച്. അയോഗ്യരായ ശിഷ്യന്മാര്, കണക്കറ്റ ക്ഷേത്ര നിർമ്മാണം, കണക്കിൽ കവിഞ്ഞ ഗ്രന്ഥപാരായണം എന്നിവ അംഗീകരിക്കുക. അപ്പൊ കൂടുതൽ നമ്മൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല? ഗ്രന്ഥങ്ങൾ വായിക്കേണ്ട ആവശ്യമില്ല. പിന്നെ കണക്കറ്റ ക്ഷേത്ര നിർമ്മാണം എന്ന് പറയുന്നത് എന്താ പറയാ, ആചാര്യന്മാര് ക്ഷേത്രങ്ങൾ പണിയാനായിട്ട് ഉത്സാഹം കാണിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ശിഷ്യന്മാർ അതിന് വരാണെങ്കിൽ അവരെന്ത് വേണം? താനും പ്രോത്സാഹിപ്പിക്കുകയും വേണമെന്നാണ് പറയുന്നത്. നമുക്ക് വരുന്നുണ്ട് അത്. പിന്നെ ശിഷ്യന്മാര്, എത്ര ശിഷ്യന്മാര് വേണമെങ്കിൽ ആകാം, പക്ഷെ എന്ത് പാടില്ല? കടപ്പാടുണ്ടാവാനായിട്ട് പാടില്ല. പ്രായോഗികമായി നോക്കുമ്പോൾ കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രം മനസ്സിലാക്കാൻ ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം, ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശങ്ങൾ, ഭക്തിരസാമൃത സിന്ധു എന്നീ ഗ്രന്ഥങ്ങൾ മാത്രമേ വേണ്ടൂ. മറ്റു ഗ്രന്ഥങ്ങൾ വായിക്കാനുള്ള തത്രപ്പാട് ഒഴിവാക്കാം. അപ്പൊ ഇവിടെ ഏതൊക്കെ ഗ്രന്ഥങ്ങളാണെന്നും കൂടി പറയുന്നുണ്ട് അല്ലെ. നമുക്ക് കുറെ ഗ്രന്ഥങ്ങൾ, കണക്കിൽ കവിഞ്ഞ ഗ്രന്ഥപാരായണം ആവശ്യമില്ല. എന്തൊക്കെ ഗ്രന്ഥങ്ങൾ ആവശ്യമുള്ളൂ? ഭഗവത്ഗീത, ഭാഗവതം, ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശങ്ങൾ, ഭക്തിരസാമൃത സിന്ധു, ഈ 4 ഗ്രന്ഥങ്ങളെ നമുക്ക് പഠിക്കും. ഇത് തന്നെ പഠിച്ചു വരുമ്പോഴേക്കും നമ്മുടെ ജീവിതം കഴിഞ്ഞിട്ടുണ്ടാവും അല്ലെ. ഇത് തന്നെ നമുക്കൊരു ജന്മത്തിൽ മുഴുവനാക്കാനായിട്ട് സാധിക്കാൻ പറ്റില്ല. ശരിക്കും നമുക്ക് എന്തേ വേണ്ടൂ? ശ്രീമദ് ഭഗവത്ഗീത, ഭാഗവതം, ശ്രീമദ് ഭഗവത്ഗീത, ഭാഗവതം, ശ്രീമദ് ഭാഗവതം, ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശങ്ങൾ, ടീച്ചിങ് ഓഫ് ലോർഡ് ചൈതന്യ എന്ന് പറഞ്ഞൊരു ബുക്ക് ഉണ്ട്, നല്ല ബുക്ക്. അതാണ് പറയുന്നത് ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശങ്ങള്, ഭക്തിരസാമൃത സിന്ധു, ഈ 4 ഗ്രന്ഥങ്ങളാണ് നമുക്ക് വായിക്കേണ്ട ആവശ്യമുള്ളൂ. ബാക്കിയൊന്നും നമുക്ക് വായിക്കേണ്ട തത്രപ്പാട് നമുക്ക് ഒഴിവാക്കാം. ഹരേ കൃഷ്ണ മാതാജി. ശ്രീമദ് ഭാഗവതത്തിൽ 7-ാം സ്കന്ധം 13-ാം അധ്യായം 8-ാം ശ്ലോകത്തിൽ പറയുന്നുണ്ട്, സന്യാസം സ്വീകരിച്ച ആൾ അയോഗ്യരെ ശിഷ്യന്മാരായി സ്വീകരിക്കരുത്. അയോഗ്യരായ ശിഷ്യന്മാര് സന്യാസം സ്വീകരിച്ചാൽ അയോഗ്യരെ ശിഷ്യന്മാരായി സ്വീകരിക്കരുത്. യഥാർത്ഥത്തിൽ കൃഷ്ണാവബോധം അന്വേഷിച്ച് എത്തിയവനോ ശിഷ്യത്വം തേടി വന്നിരിക്കുന്നതെന്ന് സന്യാസി അയാളെ പരീക്ഷിച്ചറിയണം. അതല്ല ലക്ഷ്യമെങ്കിൽ അയാളെ സ്വീകരിക്കരുത്. എങ്കിലും യഥാർത്ഥ ആത്മീയ ഗുരുക്കന്മാരെല്ലാം എല്ലായിടത്തും കൃഷ്ണാവബോധത്തെ കുറിച്ച് സംസാരിക്കണമെന്നാണ് കാരുണ്യവാനായ ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശം.
അതായത് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അയോഗ്യരായ ശിഷ്യന്മാരെ സ്വീകരിക്കാനായിട്ട് പാടില്ല. ഒരു സന്യാസം സ്വീകരിച്ച ഒരു വ്യക്തി യോഗ്യതയില്ലാത്ത ശിഷ്യന്മാരെ സ്വീകരിക്കാനായിട്ട് പാടില്ല. അപ്പൊ എന്ത് ചെയ്യണം? അവരെ പരീക്ഷിക്കണം. അവര് യഥാർത്ഥത്തിൽ കൃഷ്ണാവബോധം അന്വേഷിച്ചെത്തിയവനാണോ എന്ന് പരീക്ഷിച്ചറിയണം. അതിനുശേഷം മാത്രമേ സ്വീകരിക്കാനായിട്ട് പാടുള്ളൂ. അതല്ല ലക്ഷ്യമെങ്കിൽ അയാളെ സ്വീകരിക്കാനായിട്ട് പാടില്ല. പിന്നെ അതുപോലെ തന്നെ യഥാർത്ഥ ആത്മീയ ഗുരുവിനെ പാണ്ഡിത്യ പ്രകടനത്തിന് വേണ്ടി മാത്രം ഏറെ പുസ്തകങ്ങൾ വായിക്കേണ്ട ആവശ്യമില്ല. അതല്ലെങ്കിൽ പലയിടത്തും പ്രസംഗിക്കാൻ വേണ്ടി മാത്രം വായനയുടെ പരപ്പ് വർദ്ധിപ്പിക്കേണ്ടതില്ല. ഇതെല്ലാം ഒഴിവാക്കേണ്ടതാണ്. ഒരു യഥാർത്ഥ ആത്മീയ ഗുരു എന്താണ്? പാണ്ഡിത്യം പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട്, കുറെ അറിവുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പുസ്തകങ്ങൾ വായിക്കേണ്ട ആവശ്യമില്ല. അല്ല പലയിടത്തും പ്രസംഗിക്കാൻ വേണ്ടി മാത്രം ആ വായനയുടെ പരപ്പ് വർദ്ധിപ്പിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ഒഴിവാക്കാം. ഇതൊന്നും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണെന്നാണ് പറയുന്നത്. ചൈതന്യ മഹാപ്രഭുവിന്റെ പരമ്പരയിലുള്ള ആചാര്യന്മാർ ആരും തന്നെ ക്ഷേത്ര നിർമ്മാണത്തിൽ ഉത്സാഹികളല്ല. എങ്കിലും ഒരു സേവനം എന്ന രീതിയിൽ ആരെങ്കിലും മുന്നോട്ട് വന്നാൽ ക്ഷേത്ര നിർമ്മാണത്തിൽ അത്തരം ശിഷ്യന്മാരെ ആചാര്യന്മാർ പ്രോത്സാഹിപ്പിക്കും. ഇപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ പരമ്പരയിലുള്ള ശിഷ്യന്മാരാരും എന്തില്ല, ക്ഷേത്ര നിർമ്മാണത്തില് അത്രയും ഉത്സാഹം കാണിക്കാറില്ല. പക്ഷെ ശിഷ്യന്മാര് മുന്നോട്ട് വന്നു കഴിഞ്ഞാലോ അതിനവര് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. ഇനി അടുത്തത് സാധാരണ പെരുമാറ്റത്തിൽ ഋജുബുദ്ധിയും ലാഭഛേദങ്ങളിൽ സമഭാവവും. അടുത്ത 15ഉം 16ഉം അല്ലെ, 12, 13, 14 കഴിഞ്ഞു. 15ഉം 16ഉം പറയുന്ന പോയിന്റ് ആണ് എന്ത്? സാധാരണ പെരുമാറ്റത്തിൽ ഋജുബുദ്ധിയും ലാഭഛേദങ്ങളിൽ സമഭാവന. അടുത്ത പോയിന്റ് ആണ് സമഭാവന. എന്താണ് പറഞ്ഞത്? പത്മപുരാണത്തിൽ ഒരു പ്രസ്താവമുണ്ട്. കൃഷ്ണാവബോധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ഭൗതികമായ ഭൗതികമായ ലാഭഛേദങ്ങളാൽ ആകുലപ്പെടരുത്. ഭൗതികമായ നഷ്ടമുണ്ടാകുന്നതിൽ വ്യാകുലപ്പെടാൻ പാടില്ല. ആ അവസരത്തിലും ഉള്ളിൽ കൃഷ്ണനെ കുറിച്ച് മാത്രം ചിന്തിക്കാൻ പാടുള്ളൂ. ഭക്താത്മാക്കളെല്ലാം ഭൗതിക പ്രവർത്തനങ്ങളെ കുറിച്ച് മാത്രമേ ചിന്തിക്കാറുള്ളൂ. ഇതിൽ നിന്നും മോചനം നേടി ചിന്ത മുഴുവൻ കൃഷ്ണാവബോധത്തിലേക്ക് തിരിച്ചുവിടണമെന്നാണ് ഇതിന്റെ സ്വാരം. അപ്പൊ പത്മപുരാണത്തിൽ പറയുന്നതാണ് അല്ലെ, കൃഷ്ണാവബോധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ഭൗതികമായിട്ടുള്ള ലാഭഛേദങ്ങളിൽ ആകുലപ്പെടാൻ പാടില്ല. അപ്പൊ ഭൗതികമായിട്ട് നഷ്ടമുണ്ടായാലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? നമുക്ക് അതിൽ ആകുലത കാണിക്കാനായിട്ട് പാടില്ല. നമ്മൾ എന്ത് ചിന്തിക്കണം? ആ സമയത്തും ഭഗവാനെ കുറിച്ച് തന്നെ ചിന്തിക്കണം. ഭൗതികമായ ലാഭവും നഷ്ടവും രണ്ടും ഒരേപോലെ കാണാനായിട്ട് നമ്മള് ലാഭം വന്നാലും നഷ്ടം വന്നാലും അത് സമഭാവനയോടെ കാണാനായിട്ട് നമുക്ക് സാധിക്കണം. കൃഷ്ണനെ കുറിച്ച് മാത്രമേ ചിന്തിക്കാനായിട്ട് പാടുള്ളൂ. പിന്നെ ഭക്താത്മാക്കള് ഭൗതിക പ്രവർത്തനങ്ങളെ കുറിച്ച് മാത്രമേ ചിന്തിക്കാറുള്ളൂ. ഇതിൽ നിന്ന് മോചനം നേടി കൃഷ്ണാവബോധത്തിലേക്ക് ഭഗവാനെ കുറിച്ച് ചിന്തിക്കുക, അതായത് കൃഷ്ണബോധത്തിലേക്ക് തിരിച്ചുവിടുക എന്നുള്ളതാണ് ഇതിന്റെ സാരം പറഞ്ഞത്. ഇതിന്റെ സാരം പറഞ്ഞത് ഏതൊരു അവസരത്തിലായാലും നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ പാതാരബിന്ദങ്ങളിൽ മനസ്സിനെ ഏകാഗ്രമാക്കുക. അപ്പൊ ഏതൊരു സമയത്തും ഭഗവാന്റെ പാതാരബിന്ദങ്ങളിൽ മനസ്സിനെ ഏകാഗ്രമാക്കുക. ഭക്തൻ ഒരിക്കലും ദുഃഖത്തിനോ വിഭ്രമത്തിനോ വിധേയനാകരുത്. പത്മപുരാണത്തിൽ പറയുന്നുണ്ട്, ദുഃഖത്തിനോ രോഷത്തിനോ അധീനപ്പെട്ടു പോയ മനസ്സിൽ കൃഷ്ണന്റെ സാന്നിധ്യം ഉണ്ടാവില്ല. അപ്പൊ ദുഃഖത്തിനും രോഷത്തിനും അധീനപ്പെട്ടു പോയി കഴിഞ്ഞാൽ അവരുടെ മനസ്സിൽ എന്തുണ്ടാവില്ല? ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാവില്ല എന്ന് പത്മപുരാണം പറയുന്നുണ്ട്. അപ്പൊ നമ്മള് ദുഃഖത്തിനോ രോഷത്തിനോ ഒന്നും നമ്മൾ ഇട കൊടുക്കരുത്. നമ്മൾ എപ്പോഴും എങ്ങനെയായിരിക്കണം? നമ്മള് സമഭാവനയോടെ എല്ലാം ഒരേപോലെ കാണാനായിട്ട് നമുക്ക് സാധിക്കണം. 17ാമത്തെ പോയിന്റ് ദേവതാരാധന. ദേവന്മാരെ ഒരിക്കലും നിന്ദിക്കാൻ പാടില്ല. ഒരാൾ ദേവന്മാരുടെ ആരാധകനല്ലായിരിക്കാം എന്ന് വെച്ച് ദേവന്മാരെ നിന്ദിക്കാൻ അയാൾക്ക് അവകാശമില്ല. ഉദാഹരണമായി ഒരു വൈഷ്ണവൻ ഒരിക്കലും ശിവന്റെയോ ബ്രഹ്മാവിന്റെയോ ഭക്തനായിരിക്കുകയില്ല. എങ്കിലും ഉന്നതരായ ദേവന്മാരെ മാനിക്കാൻ അയാൾ ധർമ്മബന്ധനാണ്. ഇത് നമ്മുടെ ധാർമ്മികമായൊരു ഉത്തരവാദിത്തമാണ്, കടമയാണ്. അതെന്ത്? ദേവന്മാരെ മാനിക്കുക എന്നുള്ളത്. നമ്മൾ ഇതിൽ തന്നെ നേരത്തെ പറഞ്ഞു, ദേവന്മാരെ ആരാധിക്കുന്നവര് ആരാണെന്ന് പറഞ്ഞു. ഇവിടെ ഒരു പോയിന്റ് പറഞ്ഞില്ലേ വേറെ? നമ്മൾ ഇതിലല്ലേ പറഞ്ഞത്? ദേവന്മാരെ ആരാധിക്കുന്നത് പുണ്യകാലടികളെ പിന്തുടരുക. ഇതില് തന്നെയല്ലേ പറഞ്ഞത്? ആചാര്യ സേവ. ഓർമ്മയില്ല ആർക്കും? ദേവന്മാരെ ആരാധിക്കുന്നവരെ ആരായിട്ടാണ് കണക്കാക്കണമെന്ന് പറഞ്ഞു? ആരും മിണ്ടാത്ത എന്താണ്? എല്ലാവരും ഓർമ്മയില്ല? ഇതിലാണോ പറഞ്ഞ? അത് മുന്നത്തേലോ?
ഇതിന് മുന്നത്തെ ദേവന്മാരെ ആരാധിക്കുന്ന ഒരു വിധമാണ് ഇതിന് വിഷ്ണുരഹസ്യത്തിൽ പറയുന്നുണ്ട്. ശിവനെ ബ്രഹ്മാ ഇങ്ങനെ എന്ത് പറഞ്ഞത്? ശിവന്റെയോ ബ്രഹ്മാവിന്റെയോ ആഗ്രഹത്തെയും ഗർഭത്തെയൊക്കെ വിഷ്ണു രഹസ്യത്തിൽ പ്രസ്താവിക്കുന്നുണ്ട് എന്നാണോ? ഭക്തിശൂന്യന്മാരുടെ സംസർഗത്തിൽ പറയുന്നുണ്ടായിരുന്നു. ആ ശിവനും ബ്രഹ്മാവും പേജ് നമ്പർ 84 നോക്കൂ മാതാജി. ഭക്തിശൂന്യന്മാരുടെ സംസർഗം അതിൽ പറയുന്നുണ്ടായിരുന്നു അല്ലെ. അതായത് എന്തെങ്കിലും ലാഭം ഉദ്ദേശിച്ച് ദേവന്മാരെ ആരാധിക്കുന്നവരെ എങ്ങനെയാണ് പറയുന്നത്? അവരെ ഭക്തിഹീനന്മാരായിട്ടാണ് കണക്കാക്കണമെന്ന് പറഞ്ഞു നമ്മള് അല്ലെ. ദേവന്മാരെ ആരാധിക്കുന്നവരെ ഭക്തിഹീനന്മാരായിട്ടാണ് കണക്കാക്കുന്നതെന്ന് ഏതില് പറഞ്ഞു? 11ാമത്തെ പോയിന്റിൽ നമ്മൾ പറഞ്ഞു. പക്ഷെ ഇവിടെ പറയുന്നത് എന്താണ്? ദേവന്മാരെ ആരാധിക്കാൻ പാടില്ല, പക്ഷെ അവരെന്ത് ചെയ്യാൻ പാടില്ല എന്ന് പറയാണ്? അവരെ അപമാനിക്കാനും പാടില്ല, അവരെപ്പോഴും മാനിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ദേവന്മാരെ ആരാധിക്കുന്നവര് ഭക്തിഹീനന്മാരാണെന്ന് പറഞ്ഞു. പക്ഷെ എന്ന് വെച്ചിട്ട് ദേവന്മാരെ നമ്മൾ എന്ത് ചെയ്യാനും പാടില്ല? മാനിക്കാതിരിക്കാനും പാടില്ല. അവരെ നമ്മൾ മാനിച്ചിരിക്കണം. പത്മപുരാണത്തിൽ പറയുന്നുണ്ട്, കൃഷ്ണൻ അഥവാ ഹരി എല്ലാ ദേവന്മാരുടെയും അധിപനാണ്, അതുകൊണ്ട് അദ്ദേഹം സദാ ആരാധ്യനാണ് എന്ന് വെച്ച് ദേവന്മാരെ ബഹുമാനിക്കരുതെന്ന് ഇതിനർത്ഥമില്ല. ഭഗവാൻ എല്ലാവരെയും ആരാധ്യനാണ് എന്ന് വെച്ച് അതിന്റെ അർത്ഥം എന്തല്ല? ദേവന്മാരെ ആരാധിക്കാൻ പാടില്ല എന്നല്ല അതിന്റെ അർത്ഥം. ദേവന്മാരെ ആരാധിക്കണം. വൈഷ്ണവ ദർശനം അനുസരിച്ച് ഉറുമ്പ് പോലും മാനിക്കപ്പെടേണ്ടതാണ്. ഒരു ഉറുമ്പിനെ പോലും നമ്മൾ മാനിക്കണം എന്നാണ് വൈഷ്ണവ ദർശനം അനുസരിച്ച് പറയുന്നത്. അപ്പോൾ പിന്നെ ശിവന്റെയും ബ്രഹ്മാവിന്റെയും കാര്യം പറയേണ്ടിയില്ല. അപ്പൊ എല്ലാവരും നമ്മൾ എന്ത് ചെയ്തിരിക്കണം? മാനിച്ചിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അത് നമ്മുടെ ധാർമ്മികമായൊരു കടമ തന്നെയാണെന്ന് പറയാണ്. 18ാമത്തെ പോയിന്റ്, ജീവചൈതന്യങ്ങളിൽ ഒന്നിനെയും വേദനിപ്പിക്കരുത്. മഹാഭാരതം പറയുന്നു, ജീവചൈതന്യങ്ങളിൽ ഒന്നിനെ ഒരു തരത്തിലും വിഷമമുണ്ടാക്കാതെ സ്നേഹമുള്ള പിതാവ് സന്താനങ്ങളോടെന്ന പോലെ പെരുമാറുന്ന ശുദ്ധ ഹൃദയനായ മനുഷ്യൻ അതിവേഗത്തിൽ ഭഗവാന് പ്രിയങ്കരനായി തീരും. ഉടനെ പറഞ്ഞത്, നമ്മുടെ ജീവാത്മാക്കളിൽ ഒന്നിനെ പോലും നമ്മൾ എന്തും ചെയ്യാൻ പാടില്ല? വേദനിപ്പിക്കാനായിട്ട്, വിഷമം പാടില്ല എന്നാണ് മഹാഭാരതത്തിൽ പറയുന്നതാണിത്. നമ്മൾ ഒരിക്കലും ജീവാത്മാക്കളെ ചെയ്യാൻ പാടില്ല. പരിഷ്കൃതം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സമൂഹത്തിൽ ജീവികളോടുള്ള ക്രൂരതയ്ക്കെതിരെ പ്രഭാഷണം നടത്തുക പതിവാണ്. അതേസമയം സ്ഥിരമായ കശാപ്പുശാലകൾ എങ്ങും കാണുന്നുണ്ട്. വൈഷ്ണവന്റെ രീതി പോലെയല്ല. വൈഷ്ണവൻ ഒരിക്കലും ജന്തുഹിംസയെ അനുകൂലിക്കുന്നില്ല, ഒരു ജീവിയെയും വേദനിപ്പിക്കുക പോലുമില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ഒരൊറ്റ ജീവിയെ പോലും നമ്മൾ വേദനിപ്പിക്കാനായിട്ട് പാടില്ല. അപ്പൊ അതാണ് 18 തത്വങ്ങൾ. നമ്മൾ ആദ്യത്തെ 10 ചെയ്യേണ്ടത്, ചെയ്യാൻ പാടില്ലാത്തതാണ് ഇപ്പൊ നമ്മൾ കണ്ട 18. ഇനി 18 കഴിഞ്ഞാൽ 19ാമത്തിന് തന്നെ ഒരു അധ്യായാണെന്ന് പറഞ്ഞു അല്ലെ. അടുത്തത് 19ാമത്തെ പോയിന്റിനുള്ള ഒരു അധ്യായാണ് നമ്മൾ കാണുന്നത്. നമുക്കത് നോക്കാം. 19ാമത്തെ. ഇപ്പൊ ഇതില് സംശയമില്ലല്ലോ? ഉണ്ടോ എന്തെങ്കിലും? ഹരേ കൃഷ്ണ. അടുത്ത അധ്യായത്തിലേക്ക് പോകട്ടെ? മിണ്ടുന്നില്ല ആരും, അവിടെ ഇല്ലേ? നമുക്ക് ആത്മീയ ഗുരു ഒരാൾ തന്നെ വരുള്ളൂ. ആത്മീയ ഗുരു എന്ന് പറയാൻ 2 തരത്തിൽ ഗുരു ഉണ്ട്. ശിക്ഷാഗുരു, ദീക്ഷാഗുരു. ദീക്ഷാഗുരു ഒരാളുണ്ടാവുള്ളൂ, ശിക്ഷാഗുരു എത്ര വേണമെങ്കിലും ഉണ്ടാവും. മാതാജി, ഒരു സംശയം ചോദിക്കട്ടെ? ഇപ്പൊ നമുക്ക് അറിവില്ലായ്മ കൊണ്ട് ഇപ്പൊ ഒരേ കുടുംബക്ഷേത്രങ്ങള് അല്ലെങ്കിൽ എന്തെങ്കിലും ആരാധനകള് വരുമ്പോ നമ്മളിപ്പോ പങ്കെടുത്തില്ലെങ്കിൽ അവരെ കുടുംബക്കാരെ നമ്മൾ ഒറ്റപ്പെടുത്തില്ലേ? പങ്കെടുക്കണ്ടെന്നോട് ആരൊക്കെ പറഞ്ഞോ? അല്ല, അതല്ല. അപ്പൊ അവിടെ പോയാൽ നമ്മള് ഹരേ കൃഷ്ണ മന്ത്രം മനസ്സിൽ ജപിച്ചിരുന്നൂടെ? മതി, ജപിച്ചാലും കുഴപ്പമില്ല. കാരണം എന്താന്നറിയോ, ചില സന്ദർഭങ്ങളില് നമുക്ക് അതിൽ അറ്റൻഡ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. മാതാജി, ഇതിന് ഒരു കാര്യം ഞാൻ പറ്റുള്ളൂ. അറ്റൻഡ് ചെയ്യണ്ടെന്ന് നമുക്കിപ്പോ ഇതിൽ എവിടെയെങ്കിലും പറഞ്ഞു നമ്മളടുത്ത്? ഇല്ല. നമ്മളോട് പറഞ്ഞെന്താണ്? ഭക്തിഹീനന്മാര് എന്താ പറഞ്ഞ ഒരു വേർഡ്? ദേവന്മാരെ ആരാധിക്കുന്നവര് എങ്ങനെയാണെന്ന് പറഞ്ഞു? 11ാമത്തെ പോയിന്റില്, 11ാമത്തേലല്ല അത് പറഞ്ഞത്? ഭക്തിഹീനരാണെന്നല്ലേ. ദേവന്മാരെ ആരാധിക്കാൻ പാടില്ല എന്നാ പറഞ്ഞത്. ഇത് എന്തുകൊണ്ടാണ് പറഞ്ഞത്? ദേവന്മാരെ നമ്മൾ ആരാധിക്കുന്നത് ഭൗതിക ലാഭത്തിന് വേണ്ടിയിട്ടാ. ഭൗതിക ലാഭത്തിന് വേണ്ടിയിട്ടാണ് നമ്മള് ദേവന്മാരെ ആരാധിക്കുന്നത്. അതായത് നമ്മള് ലക്ഷ്മി ദേവി, ദുർഗാദേവി, ഇവരൊക്കെ നമ്മൾ എന്താണ്? ശത്രു സംഹാര പുഷ്പാഞ്ജലി, പിന്നെ ലക്ഷ്മി ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത്. പിന്നെന്താണ്? കുരുതി ചെയ്യുക അല്ലെ. നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത് എന്തിനാണ്? നമ്മുടെ ശത്രുക്കളെ കളയാനായിട്ട്. അതായത് മഹേശ്വരന് വേണ്ടി മൃത്യുഞ്ജയ ഹോമം നടത്തും.
മൃത്യുഞ്ജയ ഹോമം മഹാദേവന് വേണ്ടിയിട്ട്, ഗണപതിക്ക് വേണ്ടി ചെയ്യും, നമ്മൾ സരസ്വതിക്ക് വേണ്ടി ചെയ്യും, സൂര്യദേവന് അങ്ങനെ ഓരോന്ന് നമ്മൾ ചെയ്യണം നമ്മുടെ ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെ. ഭഗവാൻ പറഞ്ഞൊരു പോയിന്റ് നമുക്ക് ഓർമ്മയുണ്ടോ? 4 സുകൃതികളിലും ദുഷ്കൃതികളിലും 4 സുകൃതികളിൽ വെച്ച് ഭഗവാൻ ഏറ്റവും ഇഷ്ടം ജ്ഞാനിയാണെന്ന് പറഞ്ഞു. അതിന്റെ കാരണം എന്താ പറഞ്ഞത് ഓർമ്മയുണ്ടോ? ഭൗതികമായ ആഗ്രഹങ്ങൾ ഒന്നും ഇല്ലാത്തത് കൊണ്ട് അല്ലെ, അങ്ങനെയല്ലേ പറഞ്ഞേ? അപ്പൊ നമുക്ക് മനസ്സിലാക്കേണ്ട വെച്ചാല് നമ്മൾ ഭൗതികമായ ആഗ്രഹങ്ങൾ വെച്ച് ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് നമ്മൾ ഭക്തിഹീനരാണ്. നമ്മൾ നേരെ മറിച്ച് ദേവന്മാരെ ആരാധിക്കുന്നത് ഭക്തിക്ക് വേണ്ടിയാണെങ്കിൽ നമ്മൾ എന്തല്ല ചെയ്യുന്നത്? നമ്മൾ ചെയ്യുന്നത് തെറ്റല്ല. ഭക്തിക്ക് വേണ്ടി, അതായത് ഭഗവാനെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോ കുടുംബക്ഷേത്രത്തിൽ പോവുക, നമ്മൾ കുടുംബക്ഷേത്രത്തിൽ പൂജയും കൊടുക്കുക. നമ്മൾ എന്തിനാ കൊടുക്കുന്നത്? എനിക്ക് ഭക്തി വേണം, അതിന് വേണ്ടിയിട്ട്. അതായത് റെക്കമെൻഡേഷൻ, നമ്മൾ റെക്കമെൻഡേഷൻ കൊടുക്കുക അവിടെ. എന്തിനു വേണ്ടിയിട്ടാണ്? ഭൗതികമായിട്ട് എനിക്ക് ഐശ്വര്യങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയിട്ടല്ല ഞാൻ കൊടുക്കുന്നത്. എന്തിനു വേണ്ടി കൊടുക്കുന്നത്? എനിക്ക് ഭക്തനാകണം. ഭഗവാന്റെ ഭക്തൻ എന്ന് പറഞ്ഞാൽ ഭക്തൻ എന്നൊരു വാക്ക് ആരുടെ മാത്രം അവകാശമുള്ളതാണ്? ഭഗവാന്റെ മാത്രം. ഭക്തൻ ഭാ വെച്ച് വരുന്നതൊക്കെ ഭഗവാന്റെയാണ്. അപ്പൊ എന്നെ ഭക്തനാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റെക്കമെൻഡേഷൻ കൊടുക്കുകയാണ്. ആരുടെ അടുത്ത്? ദേവിയുടെ അടുത്ത്, അല്ലെങ്കിൽ കുടുംബക്ഷേത്രത്തിൽ ഏതാണ് പ്രതിഷ്ഠ, അവിടെ പോയിട്ട്. അപ്പൊ അത് നമ്മൾ ചെയ്യുന്നത് എന്തല്ല? നമ്മൾ തെറ്റല്ല. നമ്മൾ എന്ത് ചെയ്യുന്നത്? ഭൗതികമായ നമ്മുടെ ആഗ്രഹത്തിന് വേണ്ടിയിട്ടല്ല നമ്മൾ അത് ചെയ്യുന്നത്. നമ്മൾ എന്തിനു വേണ്ടിയിട്ടാ ചെയ്യുന്നത്? ഭക്തി കിട്ടാൻ വേണ്ടിയിട്ടാ. അപ്പൊ നമ്മൾ പോകണ്ടെന്നല്ല പറയുന്നത്, നമുക്ക് പോകാം. നമ്മൾ ഈ ചെയ്യുന്നതൊക്കെ നമുക്ക് ചെയ്യാം. നമ്മൾ ആ പ്രാർത്ഥനയുടെ രീതി മാത്രം മാറ്റാം. ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ദേവന്മാരെ ആചാരിക്കരുത് അല്ലെ മാതാജി? അതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടതാണ്. ഭൗതികമായ ആഗ്രഹം, നമ്മൾ എല്ലാവരും ഭൗതികമായ ആഗ്രഹം, ദേവന്മാരെ ആരാധിക്കുന്നതിന്റെ കാരണം എന്താണ്? ഭൗതികമായ ആഗ്രഹങ്ങൾ. മാതാജി നമ്മൾ അന്നേരം ഒരു കുടുംബജീവിതം നയിക്കുമ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുകയല്ലേ മക്കൾക്ക് വേണ്ടി, അങ്ങനെയൊക്കെ അന്നേരം അതൊക്കെ ഭക്തി. അത് മാതാജിക്ക് മനസ്സിലായില്ലേ? മാതാജി ഇപ്പോഴും ആലോചിച്ചിട്ട് അങ്ങനെ ഭഗവാന് നമ്മള് ചിന്തിക്കുന്ന അതിന്റെ അപ്പുറത്താ. എന്താ നമ്മൾ പറഞ്ഞ? ഭഗവാനെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വേറെ എന്താ കിട്ടാത്തത് മാതാജി? ഭക്തി കിട്ടിക്കഴിഞ്ഞാൽ ഭഗവാൻ എല്ലാം തരില്ലേ? ഭക്തി വന്നു കഴിഞ്ഞാൽ ഭഗവാൻ വന്നു. പിന്നെ ഭഗവാൻ ഉള്ളിടത്ത് എന്തുട്ടാ ഇല്ലാത്തത്? എന്താ ഇല്ലാതിരിക്കുക പിന്നെ അവിടെ? ഭഗവാൻ ഉള്ളിടത്ത് ലക്ഷ്മി ദേവി ഉണ്ടാവും, ഐശ്വര്യം ഉണ്ടാവും, എല്ലാം നമുക്ക് കിട്ടും. വേറെ എന്തെങ്കിലും നമുക്ക് പ്രത്യേകം പറയേണ്ട ആവശ്യമുണ്ടോ? പിന്നെ മക്കളെ പറ്റി എടുത്ത് പറയേണ്ട? ഭഗവാൻ കാണായിരുന്നിട്ട് ഓരോരുത്തരുടെ അവസ്ഥ. അപ്പൊ ഭഗവാൻ തന്നെ ചെയ്തോളില്ലോ ഒക്കെ. അപ്പൊ നമ്മളൊരു കുടുംബജീവിതം നയിക്കുമ്പോഴും നമ്മൾ എന്ത് മാത്രം ചെയ്താൽ മതി? കുടുംബജീവിതം നയിക്കുന്ന ഒരു സത്യത്തിൽ ഭഗവാനെ വിളിച്ചാൽ മതി. കാരണം ഓരോരോ പ്രശ്നത്തിന് ഓരോരോ അടുത്ത് പോകേണ്ട ആവശ്യമില്ലല്ലോ. ഒരു മരുന്ന് ഒറ്റയടിക്ക് തീർക്കും. അല്ലെങ്കിൽ ഉണ്ടാവുള്ളൂ. കുടുംബത്തിലുള്ളവർക്ക് കുറെ പ്രോബ്ലംസ് അല്ലെ. അല്ലെങ്കിൽ നമ്മൾ ഓരോന്നിനും ഓരോരുടെ അടുത്ത് പോകേണ്ടി വരും. മാതാജി, എങ്ങനെയാണ് ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നതോ? എന്ത് മാതാജി, അങ്ങനെയാണെങ്കിൽ ഭഗവാന്റെ അടുത്ത് പല ദേവന്മാരെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നല്ലോ ഭഗവാന്റെ അടുത്ത്, പല ക്ഷേത്രങ്ങളില്. ഹരേ കൃഷ്ണ. പ്രധാന ദേവന്റെ കൂടെ ഉപദൈവങ്ങളെയും കൂടെ ദേവന്മാരും ദേവികളും ഉണ്ടല്ലോ, ദേവതകളും. കാരണം എന്താണ്? നമ്മളെ നാട്ടില് വിശുദ്ധ സത്വഗുണത്തിലാണ് എല്ലാവരും ഇരിക്കുന്നവര്. നമ്മളെ നാട്ടിലുള്ളവരെല്ലാവരും നമ്മളെ നാട്ടിലുള്ളവരെല്ലാവരും വിശുദ്ധ സത്വഗുണത്തിലുള്ളവരാണ്. വിശുദ്ധ സത്വഗുണത്തിലുള്ളവരാണ് ഭഗവാൻ ആരാധിക്കുക. നമ്മളെ നാട്ടിലുള്ളവര് തമോ ഗുണത്തിലുള്ളവരുണ്ട്, രജോ ഗുണത്തിലുള്ളവരുണ്ട്, സത്വഗുണത്തിലുള്ളവരുണ്ട്. തമോ ഗുണത്തിലുള്ള ഒരാളടുത്ത് പോയിട്ട് ഭഗവാൻ ആരാധിക്കാൻ പറഞ്ഞാൽ അവര് ചെയ്യോ? അവര് ആരാധിക്കാൻ പോകുള്ളൂ. ഭൂതപ്രാത പിശാചികൾ ആരാധിക്കാൻ അവര് പോകുണ്ടാവുള്ളൂ അല്ലെ. അവര് പ്രാർത്ഥിക്കാൻ നിൽക്കും മാതാജി നമ്മുടെ അടുത്ത്. നമ്മൾ എന്തെങ്കിലും നല്ലത് പറയാൻ നിൽക്കുമ്പോ അവരുടെ സംസാരം കേൾക്കുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവും. ആവശ്യമാണ്. കാരണം അവർക്ക് അവിടെ അതില്ലെങ്കിൽ അവരവിടെ ആരാധിക്കും. അതുകൊണ്ട് എല്ലാതും നമ്മള് ഭൗതിക ലോകത്തിൽ എല്ലാതും ഉണ്ട്. പക്ഷെ നമുക്ക് എന്തിനാ ബുദ്ധി തന്നിരിക്കുന്നത്? നമുക്കത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത് നമ്മൾ തിരഞ്ഞെടുക്കുക. ഇപ്പൊ ഞാൻ എന്തിനു ചെയ്യുന്നുണ്ട്? മാതാജി ചിന്തിക്കാം, ഈ മാതാജി ചെയ്യുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചാൽ അത് എന്റെ മാത്രം പ്രോബ്ലം ആണ്. നമ്മളത് നോക്കി പോയി കഴിഞ്ഞാൽ നമ്മളും ആ വഴിക്ക് പോകും. മനസ്സിലാവണല്ലോ. നമുക്ക് പഠിച്ചു വരുമ്പോ മാതാജി നമ്മള് മുന്നേ ഇതില് വന്നില്ലല്ലോ, ഈ മന്ത്രം ജപിച്ചിരുന്നില്ലല്ലോ എന്ന് തോന്നും. നമ്മള് വെറുതെ ഓരോ പൂജകൾ അറ്റൻഡ് ചെയ്യണു, പൈസ കുറെ കൊടുക്കണു, സമാധാനമായിട്ട് ഉണ്ടാവൂല്ല. ഇരട്ടി നമുക്ക് മനസ്സിന് വിഷമം. അയ്യോ ഇന്നലെ ഞാൻ ആ പൂജ ചെയ്തല്ലോ, 2 മാസം കഴിയുമ്പോ ഒന്നും ശരിയാവില്ല. അപ്പൊ നമ്മള് കരയാൻ നിൽക്കും. അല്ല, അങ്ങനെ ഓരോ കാരണങ്ങൾ നമ്മുടെ ഭൗതിക ജീവിതത്തിൽ വരാറുണ്ട്. ഇപ്പൊ നമുക്ക് എന്താണ്? ഇപ്പൊ നമ്മൾ പൂജ ഒന്നും ചെയ്യണ്ട. നമ്മൾ ആ നേരം വീട്ടിലിരുന്ന് നാമം ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് സമാധാനം കിട്ടി. ഇപ്പൊ നമ്മള് പൈസ കൊണ്ട് കൊടുക്കാൻ വേണ്ട. വീട്ടിലിരുന്ന് ആ നേരം മര്യാദക്ക് നാമം ജപിച്ചു കഴിഞ്ഞാൽ കാര്യം
നമുക്ക് സമാധാനായി. നമ്മളുടെ വീട് തന്നെ ഇപ്പൊ മനസ്സമാധാനത്തോടെ കൂടെ ഒരു ക്ഷേത്രം പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കുറേശ്ശെ. നമ്മള് ക്ഷേത്രത്തിൽ പോയി തൊഴുമ്പോ ഒരു മനസ്സമാധാനം ഉണ്ടാവില്ലേ? അതെ. അതെ. അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം നമ്മളെ ഈ ഭൗതിക ലോകത്തിൽ എല്ലാ ഗുണത്തിലുള്ളവരും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്തുണ്ട്, എല്ലാ ദേവന്മാരും, കാരണം അവരെ പിന്നെ അത് മാത്രല്ല, ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നൽകുന്നത് ആരാണ്? ഈ ദേവന്മാരാണ്, അല്ലേ? ഇവരൊക്കെ തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഭഗവാൻ ഇവരെ നിയമിച്ചിരിക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അവര് ആവശ്യമാണ്. ഗണപതി ഭഗവാനെ വിഘ്നങ്ങളൊക്കെ തടയാൻ വേണ്ടി പിന്നെ നമ്മൾ ഹരിശ്രീ കുറിക്കുന്നതൊക്കെ ഹരിശ്രീ ഗണപതി നമ്മ വിഘ്നമസ്തു പറഞ്ഞിട്ടല്ലേ തുടങ്ങുന്നത്. വിദ്യ കുറിക്കുന്നതിന് മുന്നേ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കണം. ഗണപതിക്ക് ആ വിഘ്നങ്ങൾ മാറ്റാനുള്ള ശക്തി കൊടുക്കുന്നത് ആരാന്നറിയോ? ഭഗവാനാണ്. എന്താണ് ബ്രഹ്മസ്തുതി ഉണ്ടല്ലോ, ബ്രഹ്മാവിന്റെ സ്തുതി. ആ ബ്രഹ്മസ്തുതിയില് വരികളുണ്ട്, അതായത് വിഘ്നങ്ങൾ മാറ്റാനായിട്ട് സഹായിക്കുന്നത് എന്താണ്? ഗണപതിയുടെ ആർക്കെങ്കിലും അറിയെങ്കിൽ അത് ചൊല്ല, എനിക്ക് കാണാതെ അറിയില്ല. ഹരേ കൃഷ്ണ മാതാജി, ഞങ്ങളെ ക്ലാസ്സിൽ അത് ശോഭന മാതാജി ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു ആ ശ്ലോകം, ആ പ്രാർത്ഥന. അതിന് കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. ഞാനത് ഒരു മിനിറ്റ്, ഞാൻ ആ ബുക്ക് എടുത്തിട്ട് ഇപ്പൊ എന്നെ വായിച്ചിട്ട് സെക്കൻഡ് ഒന്ന് എടുത്തോട്ടെ. മാതാജി ഞങ്ങൾക്കും അത് ഇട്ട് തരണ ശ്ലോകങ്ങള്. എടുക്കാൻ ഹരേ കൃഷ്ണ. ഇവിടെ പറയുന്നുണ്ട്, ഞാൻ വായിച്ചത് ഒരു സെക്കൻഡ്. മാതാജി ആ ബ്രഹ്മസ്തുതി ഞങ്ങൾക്കും കൂടെ ഇട്ട് തരണം മാതാജി. ബ്രഹ്മസ്തുതി അല്ല മാതാജി, ബ്രഹ്മസംഹിത. ബ്രഹ്മസംഹിത. അതായത് 23 യത്പാദ പല്ലവയുഗം വിനിധായ കുംഭ ദ്വന്ദ്വേ പ്രണാമ സമയേ സഗണാധിരാജ വിഘ്നാൻ വിഹന്തുമലമസ്യ ജഗത്രയസ്യ ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. 3 ലോകങ്ങളുടെയും പുരോഗമനത്തിൽ വരുന്ന തടസ്സങ്ങൾ സംഹരിക്കാനുള്ള ശക്തി ലഭിക്കുവാൻ വേണ്ടി ഗണേശൻ ആരുടെ പാതാരവിന്ദങ്ങളെയാണോ ആനത്തലയിൽ നിന്നും മുളച്ചു നിൽക്കുന്ന കൊമ്പുകളാൽ എപ്പോഴും പിടിച്ചുകൊണ്ടിരിക്കുന്നത്, ആ പരമപുരുഷനായ ഗോവിന്ദനെ ഞാൻ ആരാധിക്കുന്നു. മനസ്സിലായോ? ഗണപതിക്ക് എവിടെ നിന്ന് കിട്ടണത്? നമ്മളിത് അറിയാണ്ട് ഗണപതി, പക്ഷെ ഗണപതിനെ ആരാധിക്കേണ്ടെന്നല്ല പറയണത്, പക്ഷെ അവർക്കൊക്കെ അത് കൊടുക്കുന്നത് ഭഗവാനാണ്. അതെ. അപ്പൊ നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാല് നമുക്ക് നേരിട്ട് ചോദിച്ചാ പോരെ. ശ്ലോകം ഒന്ന് പറഞ്ഞു തരാമോ മാതാജി? ഹരേ കൃഷ്ണ. ഈ ശ്ലോകം ഇപ്പൊ പറഞ്ഞത് എന്റെ ക്ലാസ്സിൽ നിൽക്കുമ്പോ മാതാജി ഗ്രൂപ്പിലിട്ട് തന്നാ മതി ആ ശ്ലോകത്തിന്റെ. ഹരേ കൃഷ്ണ. ആരെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തിട്ട് ഇട്ടിരുന്നോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. ഞാൻ ഇടാം. വിഷ്ണുപ്രിയ മാതാജി മാതാജി ഇട്ടോളൂ. മാതാജി അതിൽ ഉണ്ട്, അഡ്മിനുണ്ട് കേട്ടോ. മതി. അവർക്ക് എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. 3 മണിക്ക് ശോഭന മാതാജിക്കൊക്കെ ഞാൻ അവർക്ക് ലെവൽ 4 ആയപ്പോ കുറെ ഗ്യാപ്പ് കിട്ടുമല്ലോ. അപ്പൊ ആ സമയത്ത് അവർക്ക് ഇത് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു ബ്രഹ്മസംഹിത. അപ്പൊ ആ സമയത്ത് മാതാജി ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ടാവും. ഹരേ കൃഷ്ണ മാതാജി, ഇപ്പൊ പറഞ്ഞ പോയിന്റുകൾ ഒന്നുകൂടെ ഒന്ന് ഓടിച്ച് പറഞ്ഞു തരാമോ? ഏതാണ് അത്? നിങ്ങൾക്ക് മാതാജി ഇട്ടിരുന്നില്ലേ 7ാമത്തെ അധ്യായത്തിന്റെ ഉണ്ട്. അത് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അല്ലെ, എന്നാലും ഭക്തിശൂന്യരുടെ സമ്പർക്കം ഒഴിവാക്കുക, അത് 11ാമത്തെ, അങ്ങനല്ലേ? അതിൽ വരുന്നത് എത്രാമത്തെ പോയിന്റ്? 11ാമത്തെ പോയിന്റ് ആണോ? അല്ലെങ്കിൽ 8ാമത്തെ അധ്യായം ഇവിടെ നിൽക്കുന്നു. എന്നാ തുടങ്ങിക്കോ, ഞാൻ കണ്ടുപിടിക്കാം. 8ാമത്തെ കഴിഞ്ഞിട്ട് പറയാം നമുക്ക്. കാരണം വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ 8ാമത്തെ അധ്യായം ഇവിടെ നിന്ന് പോകും. ചെറിയൊരു അധ്യായമാണ്, അതാണ്. 7ാമത്തെ അധ്യായം. ഹരേ കൃഷ്ണ മാതാജി, 7ാമത്തെ അധ്യായം മുഴുവനും അത് തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കണേ? 7ാമത്തെ അധ്യായത്തിൽ 18 പോയിന്റ് പറഞ്ഞു. ഇനി 19ാമത്തെ പോയിന്റ് ആണ് 8ാമത്തെ അധ്യായത്തിൽ പറയുന്നത്. 19ാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞത് എന്താണ്? നമ്മൾ പറഞ്ഞു 19ാമത്തെ പോയിന്റ് എന്താണെന്ന് നോക്കിയേ. 19ാമത്തെ പോയിന്റ് 18ാമത്തെ പോയിന്റ് ജീവചൈതന്യങ്ങൾ ഒന്നിനെയും വേദനിപ്പിക്കരുത്. ക്ഷേത്രാരാധന എന്നിവയുമായി ബന്ധപ്പെട്ട എല്ലാ തരത്തിലുള്ള ഉപദ്രവവും. 19ാമത്തെ പോയിന്റ് എന്തായിരുന്നു?
ക്ഷേത്രാരാധന എന്നിവയുമായി ബന്ധപ്പെട്ട എല്ലാ തരത്തിലുള്ള ഉപദ്രവവും ഒഴിവാക്കല്ലേ 19. അതായത് ക്ഷേത്രാരാധന, നാമജപം എന്നിവയുമായി ബന്ധപ്പെട്ട എല്ലാ തരങ്ങളും ക്ഷേത്രാരാധനയെ കുറിച്ചും നാമജപത്തെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഈ 19ാമത്തെ പോയിന്റ് പറയുന്നത്. അത് തന്നെ ഒരു അധ്യായമായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിൽ കുറെ കാര്യങ്ങൾ നമുക്ക് അറിയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇതിന്റെ PDF മാതാജി ഇട്ടുതന്നിരിക്കുന്നത്. ഇതൊന്ന് വായിക്കാം. അപ്പൊ 19ാമത്തത് നമുക്ക് വായിക്കാം. ഒഴിവാക്കേണ്ട അപരാധങ്ങൾ 19ാമത്തെ പോയിന്റിന്റെയാണ് പറയുന്നത്. ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിന്റെ കാര്യത്തിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത 32 അപരാധങ്ങളാണ് പറയുന്നത്. എന്തൊക്കെയാണ് 32 കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ലാത്തത്? കാറിലോ പല്ലക്കിലോ പാദരക്ഷ ധരിച്ചോ ക്ഷേത്രത്തിൽ കടക്കരുത്. ഞാൻ വായിക്കാം, നിങ്ങൾക്ക് സംശയമുള്ളത് ഉണ്ടെങ്കിൽ അപ്പൊ പറഞ്ഞോളൂ കേട്ടോ. ജന്മാഷ്ടമി, രഥയാത്ര തുടങ്ങി ഭഗവാന് പ്രിയങ്കരമായ ഉത്സവാഘോഷങ്ങൾ ഒന്നും ഒഴിവാക്കരുത്. വിഗ്രഹത്തിന് മുൻപിൽ നമസ്കരിക്കുക എന്നതിന് മുടക്കം വരുത്തരുത്. ഭക്ഷണം കഴിഞ്ഞ് കയ്യും കാലും കഴുകാതെ ഭഗവാനെ പൂജിക്കാൻ ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. അശൗചമുള്ളപ്പോൾ ക്ഷേത്രത്തിൽ കടക്കരുത്. അതായത് വേദശാസ്ത്രം അനുസരിച്ച് കുടുംബത്തിൽ ഒരാൾ മരിച്ചാൽ ആ കുടുംബം മുഴുവൻ കുടുംബസ്ഥിതി അനുസരിച്ച് ഒരു നിശ്ചിത കാലം വരെ അശുദ്ധമായിരിക്കും. ഉദാഹരണമായി ബ്രാഹ്മണ കുടുംബത്തിന് അശുദ്ധ കാലയളവ് 12 ദിവസങ്ങളും ക്ഷത്രിയർക്കും വൈശ്യർക്കും 15 ദിവസങ്ങളും ശൂദ്രർക്ക് 30 ദിവസങ്ങളുമാകുന്നു. ഇത്തരം ദിവസങ്ങളില് ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ല. ഒരു കൈ കൊണ്ട് നമസ്കരിക്കരുത്. ശ്രീകൃഷ്ണന്റെ മുമ്പിൽ പ്രദക്ഷിണം വെക്കാൻ പാടില്ല. ഭഗവാന്റെ മുന്നിൽ പ്രദക്ഷിണം വെക്കാൻ പാടില്ല. ക്ഷേത്രത്തിന്റെ വലതുഭാഗത്തു കൂടി ക്ഷേത്രത്തെ ചുറ്റി ആദരപൂർവ്വം നടന്നാണ് പ്രദക്ഷിണം. 4 അമ്പലത്തെ ചുറ്റിയാണ് പ്രദക്ഷിണം വെക്കേണ്ടത്. കുറഞ്ഞത് പ്രതിദിനം 3 തവണ. വിഗ്രഹത്തിന് മുമ്പിൽ കാല് വെക്കരുത്. വിഗ്രഹത്തിന് മുമ്പിൽ കാല് നീട്ടിയിരിക്കില്ലേ, നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു കൈ മാതാജി മൂന്നാമത്തെ പോയിന്റ് ഒന്നും കൂടെ പറഞ്ഞാണ് മാതാജി. മൂന്നാമത്തെ പ്രദക്ഷിണത്തിൻ്റെത് 7ാമത്തെ പോയിന്റ്. ശ്രീകൃഷ്ണന്റെ മുമ്പിൽ പ്രദക്ഷിണം വെക്കാൻ പാടില്ല. അതായത് ഭഗവാന്റെ അമ്പലത്തിൽ നമ്മൾ എങ്ങനെ ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ വലതുഭാഗത്ത് കൂടി ക്ഷേത്രത്തെ ചുറ്റി ആദരപൂർവ്വം നടക്കുന്നതാണ് പ്രദക്ഷിണം. 4 അമ്പലത്തെ ചുറ്റിയാണ് പ്രദക്ഷിണം വെക്കുന്നത്. കുറഞ്ഞത് പ്രതിദിനം 3 തവണ നമ്മള് പ്രദക്ഷിണം വെക്കുന്നത് അങ്ങനെയാണെന്ന്. ഭഗവാന്റെ മുന്നിൽ നമ്മളെ വലതുവശത്ത് കൂടി പ്രദക്ഷിണം വെക്കുന്നതെന്ന് പറയുമ്പോഴേ നമ്മളെ വലുതാണോ അതെ ഭഗവാന്റെ വലുതാണോ? നമ്മള് സാധാരണ അമ്പലത്തിൽ ചെന്ന പ്രദക്ഷിണം വെക്കിയത് സൈഡിൽ കൂടിയാണ്. നമ്മളിപ്പോ ഭഗവാനെ നോക്കിയിട്ട് നമുക്ക് നമ്മുടെ വലതുവശത്ത് കൂടി പ്രദക്ഷിണം ചെയ്യാൻ പറ്റില്ലല്ലോ. നമ്മള് ഗുരുവായൂർ പോയി കഴിഞ്ഞാല് നമ്മുടെ വലതുവശത്ത് കൂടെ നമ്മൾ കടന്നു കിട്ടുന്നത് തന്നെ ഭഗവാന്റെ വലതുവശം. നമ്മുടെ വലതുവശത്ത് കൂടിയാ. അതെ മാതാജി, ഭഗവാന്റെ വലതുവശത്തൂടെ എന്നും പ്രദക്ഷിണം ചെയ്ത് ഞാൻ. ഭഗവാന്റെ അല്ലേ വരുന്നത്? നമ്മൾ ഇങ്ങനെ ഭഗവാന്റെയാണ് വരുന്നത്, നമ്മുടെ നമ്മളെ ശരിക്കും നമ്മുടെ കൂടിയാണ് പ്രദക്ഷിണം വെക്കേണ്ടത്. ഭഗവാന്റെ വലതുവശത്ത് കൂടി നമ്മൾ ഭഗവാനെ തൊഴുതിട്ട് വരുമ്പോ അങ്ങനെ തന്നെയല്ലേ വരിക. അപ്പൊ ഭഗവാൻ ഇരിക്കണം. അതുമാതിരി അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്, തന്നെയാണ് കറക്റ്റ് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അമ്പലത്തിൽ അതിനനുസരിച്ച് തന്നെയാണ് ആക്കിയിട്ടുണ്ടാവും എല്ലാ ക്ഷേത്രങ്ങളും. നമ്മൾ അങ്ങനെ തന്നെയല്ലേ ചെയ്യുക. ഒരാൾ പോണേന്റെ അതിൽ നമ്മൾ അങ്ങനെ തന്നെയല്ലേ ചെയ്തു വരെല്ലാവരും. വിഗ്രഹത്തിന് മുമ്പിൽ കാല് വെക്കരുത്. ഒരു കൈ കൊണ്ട് കാലിന്റെ ഞെരിയാണിയിലോ കൈമുട്ടിലോ കാൽമുട്ടിലോ പിടിച്ചുകൊണ്ട് വിഗ്രഹത്തിന് മുമ്പിൽ ഇരിക്കരുത്. കൃഷ്ണ വിഗ്രഹത്തിന്റെ മുമ്പിൽ കിടക്കരുത്. വിഗ്രഹത്തിന് മുന്നിൽ വെച്ച് പ്രസാദം സ്വീകരിക്കരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് കള്ളം പറയരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ഉച്ചത്തിൽ സംസാരിക്കരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് മറ്റുള്ളവരുമായി വർത്തമാനം പറയരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് കൂക്കി വിളിക്കുകയോ നിലവിളിക്കുകയോ ചെയ്യരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ലഹള കൂടുകയോ അടിപിടി കൂടുകയോ അരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ശാസിക്കുകയോ ശിക്ഷിക്കുകയോ അരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ഭിക്ഷ നൽകരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് പരുഷമായി സംസാരിക്കരുത്. കമ്പിളി പുതപ്പ് ധരിച്ച വിഗ്രഹത്തിന് മുമ്പിൽ ചെല്ലരുത്. കമ്പിളി പുതപ്പ് ധരിച്ച് വിഗ്രഹത്തിന് മുമ്പിൽ ചെല്ലരുത്. ഇപ്പൊ വിഗ്രഹത്തിന് മുന്നിൽ നമ്മൾ സ്വെറ്റർ ഒന്നും ഇട്ടിട്ട് ചെല്ലാൻ പാടില്ല. വിഗ്രഹത്തിന്റെ സാന്നിധ്യത്തിൽ അന്യരെ സ്തുതിക്കുകയോ കീർത്തിക്കുകയോ അരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് അസഭ്യ ഭാഷണം ചെയ്യരുത്. വിഗ്രഹത്തിന് മുമ്പിൽ വെച്ച് അധോമുഖ വായു ബഹിർഗമിക്കരുത്.
അവരവരുടെ കഴിവിനനുസരിച്ച് ഭഗവാൻ എന്തെങ്കിലും സമർപ്പിക്കുന്ന കാര്യം മറക്കരുത്. ഇലയോ പൂവോ കായോ ജലമോ എന്തും ഭഗവാന് സമർപ്പിക്കാമെന്നും അതിൽ ഭഗവാൻ തൃപ്തനാണെന്നും ഭഗവത്ഗീതയിൽ പറയുന്നു. ഈ പദ്ധതി സാർവത്രികമായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും ദരിദ്രന് പോലും ഇത് ബാധകമാണ്. വെറും കൈയോടെ ഭഗവാനെ ആരാധിക്കാൻ പോകരുത്. അതേസമയം സമ്പന്നർ അവരുടെ കഴിവിനൊത്തു വേണം ഭഗവാൻ എന്തെങ്കിലും സമർപ്പിക്കാൻ. വിലപിടിപ്പുള്ള ആടയാഭരണങ്ങൾ, പൂക്കൾ, നല്ല ഭക്ഷ്യവസ്തുക്കൾ തുടങ്ങിയവ ഭഗവാൻ ഇലയും വെള്ളവും തന്റെ ഇന്ദ്രിയ സംതൃപ്തനത്തിന് വേണ്ടി വാരിക്കോരി ചെലവാക്കാൻ ഈ മനോഭാവം ശരിയല്ലെന്നും ഓർക്കണം. അപ്പൊ നമ്മള് ഓരോരുത്തരും എന്താണ് അവരവരുടെ നിലയ്ക്കും വിലയ്ക്കും അനുസരിച്ച് കൊണ്ടു കൊടുക്കണം. അതായത് എത്രത്തോളം നമുക്ക് ഉണ്ടോ അതിനനുസരിച്ച് ആ കഴിവിനനുസരിച്ച് വേണം കൊടുക്കാനായിട്ട്. പക്ഷെ പിന്നെന്താണ് നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് വാരിക്കോരി ചെലവാക്കാന്നുള്ള മനോഭാവം ശരിയല്ല എന്നും കൂടി പറയാണ്. ഭഗവാന് സമർപ്പിക്കാതെ ഒരു സാധനവും തിന്നരുത്. ഋതുഭേദം അനുസരിച്ച് ലഭ്യമാകുന്ന പഴങ്ങളും ധാന്യങ്ങളും കൃഷ്ണന് സമർപ്പിക്കുന്ന കാര്യത്തിൽ ഉപേക്ഷ വരുത്തരുത്. പാകം ചെയ്ത ഭക്ഷണം ഭഗവാന് സമർപ്പിക്കുന്നതിന് മുമ്പ് മറ്റാർക്കും കൊടുക്കാൻ പാടില്ല. വിഗ്രഹത്തിന് പുറം തിരിഞ്ഞിരിക്കരുത്. നിശബ്ദമായി പ്രാർത്ഥിച്ചുകൊണ്ടാവരുത് ആത്മീയ ആചാര്യനെ വണങ്ങുന്നത്. അതായത് ആത്മീയ ആചാര്യനെ പ്രണമിക്കുമ്പോൾ പ്രാർത്ഥനാ വാക്കുകൾ ഉറക്കെ പറയണം. ആത്മീയ ആചാര്യന്റെ സാന്നിധ്യത്തിൽ സ്തുതി വചനങ്ങൾ പറയണം. ആത്മീയ ആചാര്യന്റെ മുന്നിൽ വെച്ച് ആത്മപ്രശംസ നടത്തരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് അർത്ഥദൈവങ്ങളെ അധിക്ഷേപിക്കരുത്. അർത്ഥദൈവങ്ങൾ എന്ന് വെച്ചാൽ ദേവന്മാരെ അധിക്ഷേപിക്കാനായിട്ട് പാടില്ല വിഗ്രഹത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട്. അതാണ് ഈ 32 അപരാധങ്ങള് ചെയ്യാൻ പാടില്ലാത്തത്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത 32 എണ്ണാണ് പറഞ്ഞത്. ഇതിനു പുറമെ ചെയ്യാൻ പാടില്ലാത്ത കർമ്മങ്ങൾ വരാഹ പുരാണത്തിലും പറയുന്നുണ്ട്. അതും കൂടി നമുക്ക് പറയാം. 32 എണ്ണം. അത് 32 ആണോ എത്ര എണ്ണം ഓർമ്മ? 29 നോക്കാം നമുക്ക് എത്ര എണ്ണം ഉണ്ടെന്ന്. ഇരുട്ട് മുറിയിൽ വെച്ച് വിഗ്രഹത്തെ സ്പർശിക്കരുത്. വിഗ്രഹാരാധനയുടെ ചിട്ടാവട്ടങ്ങൾ ഒന്നും പോലും ഉപേക്ഷിക്കരുത്. അപ്പൊ വിഗ്രഹാരാധനയുടെ ചിട്ടാവട്ടങ്ങള് നമ്മള് പാലിക്കുക. എന്തെങ്കിലും ശബ്ദമുണ്ടാക്കിക്കൊണ്ടല്ലാതെ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്ന ക്ഷേത്രത്തിനുള്ളിൽ കടക്കരുത്. നായ തുടങ്ങിയ നികൃഷ്ട ജീവികൾ കാണുക ഭക്ഷണ സാധനങ്ങൾ വിഗ്രഹത്തിന് മുമ്പിൽ സമർപ്പിക്കരുത്. പ്രാർത്ഥനാ വേളയിൽ നിശബ്ദത ഭജിക്കരുത്. ആരാധനാ സമയത്ത് മലമൂത്ര വിസർജനം പാടില്ല. പുഷ്പാർച്ചന നടത്താതെ ധൂപം പുകയ്ക്കരുത്. നിർഗന്ധ പുഷ്പങ്ങൾ കൊണ്ട് അർച്ചിക്കരുത്. നിത്യവും ദന്തധാവനം നടത്തുന്നതിൽ യാതൊരു ഉപേക്ഷയും വരുത്തരുത്. ലൈംഗിക ബന്ധത്തിനു ശേഷം ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. തീണ്ടാരിയായിരിക്കുന്നവരെ സ്പർശിക്കരുത്. മൃതദേഹം സ്പർശിച്ചിട്ട് ക്ഷേത്രത്തിൽ കടക്കരുത്. മുഷിഞ്ഞതോ ചുവപ്പ്, നീല എന്നീ നിറങ്ങളുള്ളതോ ആയ വസ്ത്രം ധരിച്ച് ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. മൃതദേഹം കണ്ടതിനു ശേഷം അമ്പലത്തിൽ കയറരുത്. അമ്പലത്തിൽ ഒരാൾ അധോമുഖ വായു ബഹിർഗമിക്കരുത്. ക്ഷേത്ര വളപ്പിൽ വച്ച് കോപിക്കരുത്. ശ്മശാനത്തിൽ പോയ ശേഷം ക്ഷേത്രത്തിൽ കടക്കരുത്. വിഗ്രഹത്തിന് മുമ്പിൽ വെച്ച് ഏമ്പക്കം വിടരുത്. അതിനാൽ ഭക്ഷണം പൂർണ്ണമായി ദഹിക്കുന്നതിനു മുമ്പ് ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ല. കഞ്ചാവ്, മരിജുവാന തുടങ്ങിയ ഉപയോഗിക്കരുത്. കറുപ്പ് തുടങ്ങിയ മാദക ദ്രവ്യങ്ങളോ ലഹരി പദാർത്ഥങ്ങളോ ഉപയോഗിച്ചുകൂടാ. ശരീരത്തിൽ എണ്ണ തേച്ചുകൊണ്ട് വിഗ്രഹത്തെ തൊടുകയോ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്ന മുറിയിൽ കടക്കുകയോ അരുത്. ഭഗവാന്റെ അതീശത്വത്തെ കുറിച്ച് പഠിപ്പിക്കുന്ന ഗ്രന്ഥങ്ങളോട് അനാദരം കാണിക്കരുത്. പഠിപ്പിക്കുന്നതാണ് അതീശത്വത്തെ കുറിച്ച് പഠിപ്പിക്കുന്ന ഗ്രന്ഥങ്ങളോട് അനാദരം കാണിക്കരുത്. ഭഗവാനെ വിരോധിക്കുന്ന ഗ്രന്ഥങ്ങൾ അവതരിപ്പിക്കരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് വെറ്റില മുറുക്കരുത്. വൃത്തിഹീനമായ സ്ഥലത്ത് സൂക്ഷിച്ചിരിക്കുന്ന പൂക്കൾ അർപ്പിക്കരുത്. വെറും നിലത്തിരുന്ന് ഭഗവാനെ പ്രാർത്ഥിക്കരുത്. തറയിൽ എന്തെങ്കിലും ഇരിപ്പിടമോ വിരിപ്പോ ഉണ്ടായിരിക്കണം. കുളി കഴിയാതെ വിഗ്രഹം സ്പർശിക്കരുത്. നെറ്റിയിൽ 3 വരി തിലകം അണിയാൻ പാടില്ല. കൈയും കാലും കഴുകാതെ ക്ഷേത്രത്തിൽ കടക്കരുത്. ഇത് ഇപ്പൊ 29 എണ്ണം ഈ പറഞ്ഞത്. ഇത് കൂടാതെ ഇനി നാമജപത്തിന്റെ അപരാധങ്ങളും കൂടി പറയുന്നുണ്ട്. ഭഗവത് നാമ പ്രചരണത്തിനായി ജീവിതം സമർപ്പിച്ച ഭക്തന്മാരെ നിന്ദിക്കുന്നത് അപരാധമാണ്. ബ്രഹ്മാവ്, ശിവൻ തുടങ്ങിയ ദേവന്മാരുടെ നാമങ്ങളെ വിഷ്ണുവിന്റെ നാമങ്ങൾക്ക് തുല്യമായോ സ്വതന്ത്രമായോ കരുതുന്നത് അപരാധമാണ്. ചില നാസ്തിക വിഭാഗം ജനങ്ങൾ ഭഗവാൻ വിഷ്ണുവിനെ ദേവന്മാർക്ക് തുല്യമായി കരുതുന്നു. എന്നാൽ ദേവന്മാർ ഭക്തൻ മനസ്സിലാക്കുന്നു
ഒരു മിനിറ്റ്, അതെന്താ ഇവിടെ ഇരിക്കുന്നത്? അതിനാൽ മനസ്സിലാക്കും ദേവന്മാരും കരുതുന്നു. ഏത് ദേവന്മാരും വിഷ്ണുവിനെ പോലെ തന്നെ എന്ന് നാസ്തികർ കരുതുന്നു. അതിനാൽ കാളി കാളി എന്നോ ദുർഗ ദുർഗ എന്നോ ആരെങ്കിലും വിളിച്ചാൽ അത് ഹരേ കൃഷ്ണ എന്നതിന് തുല്യമാണെന്ന വിശ്വാസം ഏറ്റവും വലിയ അപരാധമാണ്. ആരും തന്നെ പരമപുരുഷനിൽ നിന്ന് സ്വതന്ത്രനല്ലെന്ന് ഓർമ്മിക്കാന്നുമല്ല ആയിരിക്കും. സ്വതന്ത്രനല്ലെന്ന് ഓർക്കുക എന്നായിരിക്കോ? ഓർക്കുന്നത് അപരാധമാണ്. ഓക്കെ, ആരും തന്നെ ഭഗവാൻ സ്വതന്ത്രല്ലെന്ന് അപരാധമാണ്. ആത്മീയ ഗുരുവിന്റെ ആജ്ഞകൾ അനുസരിക്കാതിരിക്കുന്നത്. പിന്നെ 4-മത്തത് വേദഗ്രന്ഥങ്ങളെയോ വേദപാഠങ്ങളെ അവലംബിച്ചുള്ള ഗ്രന്ഥങ്ങളെയോ നിന്ദിക്കുന്നത്. ഹരേ കൃഷ്ണ എന്ന് ജപിക്കുന്നതിന്റെ മഹാത്മ്യത്തെ സങ്കല്പം എന്ന് കരുതുന്നത്. ഭഗവാന്റെ തിരുനാമങ്ങളെ തോന്നിയ പോലെ വ്യാഖ്യാനിക്കുന്നത്. നമുക്ക് ഭൗതികമായ വ്യാഖ്യാനം നൽകുന്നത്. ഭഗവാന്റെ തിരുനാമത്തിന്റെ ബലത്തിൽ പാപകർമ്മങ്ങളിൽ ഏർപ്പെടുന്നത്. ഭഗവാന്റെ തിരുനാമങ്ങൾ എല്ലാവിധ പാപകർമ്മങ്ങളിൽ നിന്നും മോചിതരാകും എന്ന ബലത്താൽ തുടർന്ന് പാപകർമ്മങ്ങൾ ചെയ്യുകയും പിന്നീട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്ക് അവയെ നിർവീര്യമാക്കുകയും ചെയ്യുന്നത് അപരാധമാണ്. അപ്പൊ നാമം ജപിക്കുമ്പോൾ പാപകർമ്മങ്ങൾ ഇല്ലാതാകുന്നു മനസ്സിലാക്കിക്കൊണ്ട് പാപം ചെയ്യും, എന്നിട്ട് നാമം ജപിക്കും ആ പാപത്തിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. അത് അപരാധമാണ്. ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തെ വേദങ്ങളിലെ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കർമ്മകാണ്ഡത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു മംഗളകരമായ ചടങ്ങായിട്ട് കരുതുന്നതും എന്താണ്? അപരാധമാണ്. അവിശ്വാസിയായ ഒരു വ്യക്തിയോട് ദിവ്യനാമത്തിന്റെ മഹാത്മ്യങ്ങൾ പറയുന്നത്, അതായത് ആർക്ക് വേണമെങ്കിലും നാമങ്ങൾ ജപിക്കാം, എന്നാൽ തുടക്കത്തിൽ ഒരു വ്യക്തിയോട് നാമജപത്തിന്റെ അതീന്ദ്രിയ ശക്തിയെ കുറിച്ച് പറയുന്നത് അപരാധമാണ്. ദിവ്യനാമ മഹാത്മ്യങ്ങൾ മനസ്സിലാക്കിയിട്ടും പൂർണ്ണ വിശ്വാസമില്ലാതെ വീണ്ടും ഭൗതിക ആസക്തി പുലർത്തുന്നതും അശ്രദ്ധമായി നാമം ജപിക്കുന്നതും അപരാധമാണ്. എങ്കിൽ വൈഷ്ണവനാണെന്ന് അവകാശപ്പെടുന്ന ഓരോ ഭക്തനും ഇത്തരം അപരാധങ്ങൾക്കെതിരെ കരുതലോടെ ഇരിക്കണം. എങ്കിൽ മാത്രമേ അതിവേഗത്തിൽ തന്നെ പ്രതീക്ഷിക്കുന്ന വിജയം കൈവരിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഇനി നമുക്ക് പറയാം. ഹരേ കൃഷ്ണ. അപ്പൊ മനസ്സിലായല്ലോ അപരാധങ്ങൾ എന്തൊക്കെയാണ്? 9-മത്തെ ശ്വാസം മാതാജി തലയോടെയും. അതായത് ഇനി നമുക്ക് പറയാം. ഇപ്പൊ 7-മത്തെ അധ്യായത്തിൽ പറഞ്ഞ പോയിന്റുകള്, ആദ്യത്തെ 10 നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ. ആ 11-മത്തെ നമ്മൾ പറഞ്ഞ പോയിന്റ് ഏതായിരുന്നു? 11-മത്തെ പോയിന്റ് പറഞ്ഞത് ശൂന്യരുടെ സമ്പർക്കം ഒഴിവാക്കുക എന്നുള്ളതാണ്. 11. 12 പറഞ്ഞത് അയോഗ്യരായ ശിഷ്യന്മാര് കണക്കറ്റ ക്ഷേത്ര നിർമ്മാണം, കണക്കിൽ കവിഞ്ഞ കുറെ ശിഷ്യന്മാരെ ഇതാക്കുന്നത്, കണക്കറ്റ ക്ഷേത്ര നിർമ്മാണം, പിന്നെ പെരുമാറ്റങ്ങളിൽ അതെല്ലാം കൂടെ ഒറ്റ പോയിന്റ് ആണോ? 12-മത്തെ പോയിന്റ് ആണോ? 12, 13, 14. 15-മത്തെ പോയിന്റ് 16-മത്തെ പോയിന്റും സാധാരണ പെരുമാറ്റത്തിൽ ഋജുബുദ്ധിയും ലാഭചേതങ്ങളില് സമഭാവനയും. അതാണ് 15ഉം 16ഉം. 17 ദേവതാരാധന. 18 ജീവചൈതന്യങ്ങളിൽ ഒന്നിനെയും വേദനിപ്പിക്കാൻ പാടില്ല എന്നാണ് 18. ഇപ്പൊ മനസ്സിലായി മാതാജി. ഹരേ കൃഷ്ണ. ഇനി 19-മത്തെ പോയിന്റ് പറയുന്നതാണ് എന്താ? നമ്മള് വിഗ്രഹാരാധനയെ കുറിച്ചും പിന്നെ അതുപോലെ ജപത്തെ കുറിച്ചും. അതാണ് ഡീറ്റെയിൽ ആയിട്ട് 8-മത്തെ അധ്യായം കൊടുത്തിരിക്കുന്നത്. അതില് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത 32 അപരാധങ്ങളാണ്, 32 കാര്യങ്ങളാണ് ആദ്യം പറഞ്ഞത്. നമ്മൾ പാദരക്ഷ ധരിച്ചുകൊണ്ട് ക്ഷേത്രത്തിൽ പോകാൻ പാടില്ല. ജന്മാഷ്ടമി, രഥയാത്ര തുടങ്ങിയ ഉത്സവങ്ങളും ആഘോഷങ്ങളും നമ്മൾ ഒഴിവാക്കാൻ പാടില്ല. വിഗ്രഹത്തിന് മുമ്പിൽ നമസ്കരിക്കണം. നമ്മളെന്നും വിഗ്രഹത്തിന് മുന്നിൽ നമസ്കരിക്കണം. ഭക്ഷണം കഴിഞ്ഞ് കൈയും കാലും കഴുകാതെ ഭഗവാനെ പൂജിക്കാൻ ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ല. ഇത് ക്ഷേത്രത്തിലുള്ളവര് ചെയ്യേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ അശൗചം ഉള്ളപ്പോൾ ക്ഷേത്രത്തിൽ കടക്കാൻ പാടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒറ്റ കൈകൊണ്ട് നമസ്കരിക്കാൻ പാടില്ല. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മുന്നിൽ പ്രദക്ഷിണം വെക്കാൻ പാടില്ല. അത് പറയാൻ കാരണം, ചിലവര് നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മളിപ്പോ പ്രദക്ഷിണം വെക്കേണ്ട രീതി നമുക്കറിയാലോ. ചിലവരെന്ത് ചെയ്യും? കൃഷ്ണന്റെ മുന്നിൽ വെറുതെ ചുമ്മാ നിന്ന് ഒറ്റയ്ക്ക് കറങ്ങുന്നവർ കണ്ടിട്ടുണ്ടോ? അതായത് വെറുതെ അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ല. അതായത് അത്
ഞാനും ദൈവമാണ്, ഞാനും ഭഗവാൻ തന്നെയാണെന്ന് വിചാരിക്കുന്നവരാണ് അങ്ങനെ ചെയ്യുക. അങ്ങനെ ചെയ്യുന്നവര് നമ്മൾ എന്താണ്, നമ്മൾ ആര് പ്രദക്ഷിണം വെക്കുന്നത്? ഭഗവാനെയാണ് അല്ലെ. അപ്പൊ നമ്മൾ സ്വയം കറങ്ങണപ്പോഴാണ് ഞാനും ഭഗവാൻ ഒന്ന് തന്നെയാണ് ിക്കുന്നവരാണ് അങ്ങനെ ചെയ്യുക. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. പിന്നത്തെ പറഞ്ഞതാണ് വിഗ്രഹത്തിന് മുമ്പിൽ കാല് വെക്കരുത്. അത് കാല് നീട്ടിയിരിക്കില്ല വിഗ്രഹത്തിന്റെ മുന്നിൽ. നമ്മളിപ്പോ ചിലപ്പോ ഒരു ചമരുമലൊക്കെ ചാരി അല്ലെങ്കിൽ തൂണുമലൊക്കെ ചാരി കാലൊക്കെ കഴിക്കുമ്പോ നീട്ടി വെച്ചിരിക്കില്ലേ, അങ്ങനെ ചെയ്യാൻ പാടില്ലെന്ന്. പിന്നെ വന്നിട്ട് ഒരു കൈ കൊണ്ട് കാലിന്റെ ഞെരിയാണിയിലോ കൈമുട്ടിലോ കാൽമുട്ടിലോ പിടിച്ചുകൊണ്ട് വിഗ്രഹത്തിന് മുന്നിൽ ഇരിക്കാൻ പാടില്ല. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് പ്രസാദം സ്വീകരിക്കാനായിട്ട് പാടില്ല. കള്ളം പറയാൻ പാടില്ല. ഉച്ചത്തിൽ സംസാരിക്കാൻ പാടില്ല. മറ്റുള്ളവരുമായിട്ട് വർത്താനം പറയാൻ പാടില്ല. കൂക്കി വിളിക്കുക നിലവിളിക്കുക ചെയ്യാൻ പാടില്ല. ലഹള കൂട്ടാൻ പാടില്ല. അടികൂടാൻ പാടില്ല. ശാസിക്കാനോ ശിക്ഷിക്കാനോ പാടില്ല. ഭിക്ഷ നൽകാൻ പാടില്ല. പരുഷമായിട്ട് സംസാരിക്കാൻ പാടില്ല. കമ്പിളി പുതപ്പ് ധരിച്ചുകൊണ്ട് വിഗ്രഹത്തിന് മുന്നിൽ ചെല്ലാൻ പാടില്ല. അന്യരെ സ്തുതിക്കാനോ കീർത്തിക്കാനോ പാടില്ല. വിഗ്രഹത്തിന്റെ മുന്നിൽ ഭഗവാനെ മാത്രം കീർത്തിക്കാം, മറ്റുള്ളവരെ കീർത്തിക്കാൻ പാടില്ല. വിഗ്രഹത്തിന് മുന്നിൽ വെച്ച് അധോമുഖ വായു ബഹിർഗമിക്കാൻ പാടില്ല. ഭഗവാനെ എന്തെങ്കിലും സമർപ്പിക്കണം, അല്ലാതെ നമ്മള് ഭഗവാന് സമർപ്പിക്കാനുള്ള കാര്യം മറക്കരുത്. പിന്നെ വന്നിട്ട് ഭഗവാന് സമർപ്പിക്കാതെ ഒരു സാധനവും കഴിക്കാൻ പാടില്ല. പിന്നെ എന്താണ്, നമ്മുടെ കാലത്തിനനുസരിച്ച് കിട്ടുന്ന സീസണൽ ഫ്രൂട്ട്സുകൾ ഉണ്ടല്ലോ, അതൊക്കെ ഭഗവാന് സമർപ്പിക്കണം. പിന്നെ വിഗ്രഹത്തിന് പുറംതിരിഞ്ഞിരിക്കാൻ പാടില്ല. നിശബ്ദമായി പ്രാർത്ഥിച്ചുകൊണ്ടാവാൻ പാടില്ല ആചാര്യനെ വണങ്ങേണ്ടത്, ഉറക്കെ പറയണം. പിന്നെ സ്തുതിവചനങ്ങൾ പറയണം ആത്മീയാചാര്യനെ. പിന്നെ ആത്മപ്രശംസ നടത്താൻ പാടില്ല ആത്മീയാചാര്യന്റെ മുന്നില്. പിന്നെ അർത്ഥദൈവങ്ങളെ അധിക്ഷേപിക്കാൻ പാടില്ല വിഗ്രഹത്തിന് മുന്നിൽ നിന്നുകൊണ്ട്. 32 എണ്ണം. ഇനി അടുത്തത് അരുതാത്ത പട്ടികള് വരാഹപുരാണത്തിൽ പറയുന്നത്, ഇരുട്ട് മുറിയിൽ വിഗ്രഹത്തെ സ്പർശിക്കാൻ പാടില്ല. നമ്മൾ പൂജാ റൂമിൽ കടക്കുമ്പോ ഒച്ച ഉണ്ടാക്കാതെ എന്ത് ചെയ്യാൻ പാടില്ല, വിഗ്രഹത്തിന്റെ മുന്നിൽ പൂജാ റൂമിലേക്ക് കടക്കാൻ പാടില്ല. എപ്പോഴും പൂജാ റൂമിലേക്ക് കടക്കുമ്പോ അവിടെ ഒരു പ്രൈവസി ആവശ്യമാണ്. നമ്മൾ അങ്ങോട്ട് കടക്കുമ്പോ എന്ത് ചെയ്യണം, ഒന്നുകിൽ കൈകൊട്ടി വിളിക്കണം, അതല്ലെങ്കിൽ ഒരു മണി വെച്ച് മണി അടിക്കുക, എന്തെങ്കിലും ഒരു ഒച്ച ഉണ്ടാക്കിയിട്ടായിരിക്കണം നമ്മള്. ലൈറ്റ് ഇടണം, ലൈറ്റ് ഇട്ടിട്ട് ഒന്ന് മണി അടിച്ച് അല്ലെങ്കിൽ കൈ കൊട്ടിയിട്ടായിരിക്കണം നമ്മള് പൂജാ റൂമിലേക്ക് കയറേണ്ടത്. പിന്നെ ഇരുട്ടുമുറി വെച്ച് വിഗ്രഹത്തെ സ്പർശിക്കാൻ പാടില്ല. വിഗ്രഹാരാധനയുടെ ചിട്ടാവട്ടങ്ങൾ ഒന്നുപോലും ഉപേക്ഷിക്കരുത്. അപ്പൊ വിഗ്രഹാരാധനയ്ക്ക് ചിട്ടാവട്ടങ്ങളുണ്ട്, അതനുസരിച്ച് വേണം നമ്മള് ചെയ്യാനായിട്ട്. നമുക്കത് പിന്നീട് പറയാം നമുക്ക് എന്തൊക്കെയാണെന്നുള്ളത്. എന്തെങ്കിലും ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടല്ലാതെ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്ന ക്ഷേത്രത്തിനുള്ളിൽ കടക്കാൻ പാടില്ല, നമ്മളിപ്പോ തന്നെ പറഞ്ഞത്. പിന്നെ നായ നികൃഷ്ട ജീവികൾ കാണുക ഭക്ഷണ സാധനങ്ങൾ വിഗ്രഹത്തിന് മുമ്പിൽ സമർപ്പിക്കരുത്. നമ്മൾ ഭഗവാന് നിവേദിക്കാൻ കൊണ്ടുപോകുന്ന ഭക്ഷണം നമ്മൾ കിച്ചണിൽ നിന്ന് ഭഗവാന്റെ അടുത്തേക്ക്, അതായത് പൂജാ റൂമിലേക്ക് കൊണ്ടുപോകുമ്പോ അടച്ചു വെച്ചിട്ട് വേണം കൊണ്ടുപോകാനായിട്ട്. നമ്മള് വീട്ടിലുള്ളവര് തന്നെ ശരിക്കും പറഞ്ഞാൽ ആരും കാണാൻ പാടില്ല എന്ന് പറയും. പിന്നെ പുറത്തുള്ള ജീവികളും ആരും കാണാനായിട്ട് പാടില്ല. അത് അടച്ചിട്ടാണ് എപ്പോഴും കൊണ്ടുപോകേണ്ടത്. അതായത് ആർക്കും അതിൽ എന്ത് പാടില്ല, ഒരു താല്പര്യം ഉണ്ടാവാൻ പാടരുത്. ഭഗവാന് കൊണ്ടുപോകുന്നതിന് മുമ്പ് നമുക്ക് അതിലൊരു ആഗ്രഹം വരരുത്. അതാണ് അതിന്റെ ഉദ്ദേശം. പിന്നെ വന്നിട്ട് പ്രാർത്ഥന കൊതി വരരുത്. കുട്ടികൾക്കോ? കേട്ടില്ല. ചെറിയ മക്കൾക്കോ? ചെറിയ മക്കൾക്കെന്ന് വെച്ചാല് ചെറിയ കുഞ്ഞുങ്ങൾ ഉണ്ടാവില്ല, അവർക്ക് കുട്ടികൾക്ക് അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. എനിക്ക് മനസ്സിലായില്ല മാതാജി പറഞ്ഞത്. അല്ല, ഇങ്ങനെ കൊതി കാണാൻ പാടില്ല എന്നല്ല. അപ്പൊ ചെറിയ കുട്ടികൾ ചിലപ്പോ പായസം വെച്ചിട്ട് കൊണ്ടുപോകുമ്പോ കണ്ടു കഴിഞ്ഞാൽ അവര് വാശി പിടിക്കൂലേ? അവരാശിക്കൂല എന്നാ പറയുന്ന മാതാജി. അതുകൊണ്ടല്ലേ കാണാൻ പാടില്ല എന്ന് പറയുന്നേ. കൊടുത്തിട്ടേ നമ്മളത് കഴിക്കാനായിട്ട് പാടുള്ളൂ. അതിനു മുന്നേ ആർക്കും കൊടുക്കരുത്. അതാണ് അതിന്റെ. പിന്നെ പ്രാർത്ഥനാ വേളയിൽ നിശബ്ദത ഭഞ്ജിക്കരുത്. ആരാധനാ സമയത്ത് മലമൂത്ര വിസർജനം പാടില്ല. പുഷ്പാർച്ചന നടത്താതെ ധൂപം പുകയ്ക്കരുത്. അപ്പൊ നമ്മൾ പൂജാവിധിയിൽ ഫസ്റ്റ് നമ്മളെ ധൂപമാണ് ചെയ്യുന്നത്. അപ്പൊ ധൂപം ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്തിരിക്കണം, ഭഗവാന്റെ പാദത്തിൽ പൂവ് അർപ്പിച്ചതിന് ശേഷമായിരിക്കണം നമ്മൾ പൂജ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. നമ്മളെ പൂജാവിധി എന്ന് പറഞ്ഞാൽ ധൂപം ദീപം അങ്ങനെയാണ് ഒരു ഓർഡർ വരുന്നത്. നമുക്ക് 7 സ്റ്റെപ്പാണ് വരുന്നത്. ഫസ്റ്റ് ധൂപം, പിന്നെ ദീപം, പിന്നെ വന്നിട്ട് വെള്ളം, വസ്ത്രം, പുഷ്പം, പിന്നെ വെഞ്ചാമരം, ആലവട്ടം, അങ്ങനെയാ പോകുന്ന പൂജയുടെ ഓർഡർ. പിന്നെ നമുക്കത് പറയാം. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോഴും ആദ്യം നമ്മൾ എന്ത് ചെയ്തിരിക്കണം, ഭഗവാന് പൂക്കൾ അർപ്പിച്ചതിന് ശേഷമായിരിക്കണം പൂജ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെന്താണ് പറഞ്ഞത്, നിർഗന്ധ പുഷ്പങ്ങൾ അർച്ചിക്കരുത്. മണമില്ലാത്ത പൂക്കള് നമ്മള്
വെക്കാനായിട്ട് പാടില്ല. ഭഗവാന് ശരിക്കും നമ്മൾ വെള്ളപ്പൂക്കള്, മഞ്ഞപ്പൂക്കള്, അങ്ങനത്തെ സ്മെല്ലുള്ള പൂക്കൾ ഉണ്ടല്ലോ, അതാണ് ഭഗവാന് ശരിക്കും സമർപ്പിക്കുക. ചുമന്നതൊന്നും നമ്മൾ ശരിക്കും ഭഗവാന് വെക്കില്ല. അപ്പൊ നമ്മൾ ചില വെക്കും, വീട്ടിൽ വേറെ പൂക്കളൊന്നും ഇല്ലാണ്ടാകുമ്പോ ചെമ്പരത്തി ഒക്കെ കൊണ്ട് ഭഗവാൻ വെക്കും. ശരിക്കും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, അങ്ങനെ വെക്കാനായിട്ട് പാടില്ല. പിന്നെന്താണ്, നിത്യവും ദന്തധാവനം നടത്തുന്നതിൽ ഉപേക്ഷയും വരുത്തരുത്. ലൈംഗിക ബന്ധത്തിന് ശേഷം ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. തീണ്ടായിയായിരിക്കുന്നവരെ സ്പർശിക്കരുത്. മൃതദേഹം സ്പർശിച്ചിട്ട് ക്ഷേത്രത്തിൽ കടക്കരുത്. മുഷിഞ്ഞതോ ചുവപ്പ് നീല വസ്ത്രങ്ങളോ ആയ വസ്ത്രം ധരിച്ച് ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. മുഷിഞ്ഞ ഡ്രസ്സ് ചുവപ്പ് നീല, ഇതേപോലെ തന്നെ നമ്മൾ സാധാരണ എങ്ങനെയാണ് അമ്പലത്തിൽ പോകുമ്പോൾ ലൈറ്റ് കളർ, അതായത് ഡാർക്ക് കളർ ഉപയോഗിക്കരുത് എന്നാണ് പറയുന്നത് അവിടെ. മൃതദേഹം കണ്ടതിന് ശേഷം അമ്പലത്തിൽ കയറരുത്. അമ്പലത്തിൽ അധോമുഖമായി ബഹിർഗമിക്കരുത്. ക്ഷേത്ര വളപ്പിൽ വെച്ച് കോപിക്കരുത്. ശ്മശാനത്തിൽ പോയ ശേഷം ക്ഷേത്രത്തിൽ കടക്കരുത്. വിഗ്രഹത്തിന് മുമ്പിൽ ഏമ്പക്കം വിടരുത്. അതായത് ഭക്ഷണം കഴിച്ച് ദഹിച്ചതിന് ശേഷം ശരിക്കും നമ്മൾ അമ്പലത്തിൽ പോകാനായിട്ട് പാടുള്ളൂ. കഞ്ചാവ്, മരിജുവ തുടങ്ങി ഉപയോഗിക്കരുത്. കറുപ്പ് മാദക ദ്രവ്യങ്ങൾ, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൂടാ. എണ്ണ തേച്ചുകൊണ്ട് വിഗ്രഹത്തെ തൊടാനോ വിഗ്രഹം ഇരിക്കുന്ന മുറിയിൽ കടക്കുകയോ ചെയ്യരുത്. ഭഗവാന്റെ അധീശത്വത്തെ കുറിച്ച് പഠിപ്പിക്കുന്ന ഗ്രന്ഥങ്ങളെ അനാദരവ് കാണിക്കരുത്. ഭഗവാനെ വിരോധിക്കുന്ന ഗ്രന്ഥങ്ങൾ അവതരിപ്പിക്കരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് വെറ്റില മുറുക്കരുത്. വൃത്തിഹീനമായ സ്ഥലത്ത് സൂക്ഷിച്ചിരിക്കുന്ന പൂക്കൾ അർപ്പിക്കരുത്. വെറും നിലത്തിരുന്ന് ഭഗവാനെ പ്രാർത്ഥിക്കരുത്. തറയിൽ എന്തെങ്കിലും ഒരു തുണി വിരിച്ചിട്ട് അല്ലെങ്കിൽ ഒരു പായയിൽ ഇരുന്നിട്ടായിരിക്കണം, അല്ലെങ്കിൽ ഒരു പലകേമൽ ഇരുന്നിട്ടായിരിക്കണം നമ്മള് പ്രാർത്ഥിക്കേണ്ടത്. കുളി കഴിയാതെ വിഗ്രഹം സ്പർശിക്കരുത്. നെറ്റിയിൽ 3 വരി തിലകം ധരിക്കാനായിട്ട് പാടില്ല. കൈയും കാലും കഴുകാതെ ക്ഷേത്രത്തിൽ കടക്കരുത്. ഇത്രയും കാര്യങ്ങള് പറയുന്നത്. ഇനി നാമ അപരാധം 10 നാമാപരാധം. ഈ നാമാപരാധം നമുക്ക് 10 പഠിക്കാനുള്ളതാണ്. അത് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. ഇത് ശരിക്കും നമ്മൾ ഡെയിലി നാമം ജപിക്കുന്നതിന് മുന്നേ നമ്മൾ വായിക്കേണ്ടതാണ്. അങ്ങനെ വായിച്ച് വരുമ്പോൾ നമ്മൾ തന്നെത്താനെ പഠിക്കും. നാമം എന്താ പറഞ്ഞ, തിരുനാമ അപരാധം. ഒന്നാമത്തെ പറഞ്ഞത്, ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുന്നവരുടെ ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുന്ന ഭക്തന്മാരെ നിന്ദിക്കാൻ പാടില്ല. ഭഗവാന്റെ നാമം കരുതാൻ പാടില്ല. പിന്നത്തെ ആധ്യാത്മിക ഗുരുവിന്റെ കൽപ്പനകൾ അനുസരിക്കാതിരിക്കാൻ പാടില്ല. വൈദിക സാഹിത്യം അതുമായി ബന്ധപ്പെട്ട ഗ്രന്ഥങ്ങൾ നമ്മൾ നിന്ദിക്കാൻ പാടില്ല. മഹാമന്ത്ര ജപത്തിന്റെ മഹത്വം സാങ്കല്പികമാണെന്ന് കരുതാൻ പാടില്ല. അതിനെ ഭൗതികമായ രീതിയിൽ ദുർവ്യാഖ്യാനം ചെയ്യാൻ പാടില്ല. അതിന്റെ ബലത്തിൽ പാപകർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ പാടില്ല. പിന്നെ ഇത് കർമ്മകാണ്ഡത്തിൽ പെട്ടിരിക്കുന്നതാണ് എന്ന രീതിയിൽ നമ്മൾ ജപിക്കാനായിട്ട് പാടില്ല. ഇതിന്റെ മഹിമകൾ വിശ്വാസം ഇല്ലാത്തവർക്ക് പറഞ്ഞു കൊടുക്കരുത്. ഇത്രയും കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കിയിട്ട് നമ്മൾ വിശ്വാസം ഇല്ലാതെ നാമം ജപിച്ച അതും എന്താണ്, അപരാധമാണ്. നമുക്ക് പഠിക്കാം, കാണാതെ പഠിപ്പിക്കാം. അതാണ് പറയുന്നത്. ഇപ്പൊ ഈ 10 നാമാപരാധം. അപ്പൊ മൊത്തത്തിൽ എത്രയും 32, 29, 10 ഇത്രയും നമ്മള് മനസ്സിലാക്കുക. പഠിക്കുക എന്നുള്ളത് 10 അപരാധം നമുക്ക് പഠിക്കാം. ബാക്കിയുള്ള നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഇതില് കുറെ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. കുറച്ച് ചെറിയൊരു അധ്യായമാണെങ്കിലും വലിയ കാര്യങ്ങളാ മനസ്സിലായത് അല്ലെ? ഹരേ കൃഷ്ണ. അപ്പൊ ഇതിന്റെ ക്വസ്റ്റ്യൻ ഇല്ല, ഇത് പഠിക്കണ്ട. ഇത് നമുക്ക് ഇത് വായിച്ചാൽ നമുക്ക് ഓർമ്മ വരുന്നത്, ഓർമ്മ വരുന്ന കാര്യങ്ങളാണുള്ളത്. നമുക്ക് കാണാതെ പഠിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത്, ഈ ബുക്ക് അത്യാവശ്യമാണല്ലേ മാതാജി? ഈ ബുക്ക് മേടിച്ചാൽ പുസ്തകം അത്യാവശ്യമാണ്. ഇപ്പൊ 7ാമത്തെയും 8ാമത്തെയും ഫോട്ടോ കിട്ടിയില്ലേ നിങ്ങൾക്ക് PDF 2 കാരണം അത് രണ്ടും ഇങ്ങനത്തെ പോയിന്റ്സ് പറഞ്ഞ കാരണമാണ് അതിന്റെ 2 PDF കിട്ടുന്നത്. ബാക്കി പിന്നെ എല്ലാം ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ എന്തായാലും ഇപ്പൊ നമ്മള് ബുക്ക് മേടിച്ചാൽ നമുക്ക് വായിക്കാം. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇത് ക്വസ്റ്റ്യൻ ആൻസർ വെച്ച് നോക്കി പോകുമ്പോ നിങ്ങക്ക് പറ്റും, കിട്ടിപ്പോകും എന്തായാലും. അപ്പൊ നമുക്ക് ഈസി ആയിരിക്കും. ബുക്ക് മാതാജി, ബുക്ക് ഇസ്കോണിന്റെ ഇതൊന്ന് കിട്ടുമോ നമുക്ക്? ഉണ്ട്.